ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين يا سيد السادات جئتك قاصدا أرجو حماك فلا تخيب مقصدي يا ربي صل على النبي محمد منج الخلائق من جهنم في غدي من الآية أشرف السعيدي أستاذ أبركل نمرة ناتي إلى مدرس خليل إمامي ثقافي أستاذ أبركل متبندد المار നമ്മുടെ കമ്മിറ്റി പ്രസിഡന്റ് മറ്റു നേതാക്കൾ നല്ലവരായ മുത്തല്ലിമീങ്ങൾ സഹോദര സഹോദരിമാർ അള്ളാഹു നമ്മുടെ ഈ സംഗമം ആഖിറത്തിലേക്കുള്ളൊരു സംഗമമായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഈ സദസ് കാരണമായി അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ. ആമീൻ. برحمتك يا ارحم الراحمين. നമ്മുടെ മർക്കസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞാൻ 5 ദിവസം എൻ്റെ ഡയറിയിൽ ഫ്രീ വച്ചിരുന്നതായിരിക്കും കൊടുക്കാറ്. അതിൽ 5-ാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട നമ്മളെ ആരിക്കാടി സൈദി ഉസ്താദ് വിളിക്കുന്നത്. ഇന്നലെ ഇതേപോലെ തന്നെ ഫ്രീ ആയി മാരി ബേശാൻ്റെ റൂമിലിരിക്കുന്ന സമയത്താണ് എൻ്റെ ദർസിൽ പഠിക്കുന്ന ഒരു മുത്തഅല്ലിമിൻ്റെ പെങ്ങളും 16 വയസ്സുള്ളൊരു പെൺകുട്ടി പെട്ടെന്ന് ആർട്ട് കൈ മരിക്കുന്നത്. രാത്രി പോയി നേരം വെളുക്കുന്നതുവരെ അവിടെയായിരുന്നു. അള്ളാഹുത്തല സഹോദരിക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. പരസഹിയായ ലോകത്ത് അള്ളാഹു വലിയ സന്തോഷം നൽകുമാറാകട്ടെ. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ആമീൻ. ബിറഹ്മത്തിക യാ റഹ്മ റഹീം. സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ തന്നെ മദ്രസ സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വേദിയിലാണ് ഞാൻ ഒരുമിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലാസ്സാണ് നടക്കേണ്ടത്. ഇൻഷാല്ലാ ക്ലാസ്സും മുത്തഅല്ലിം സംഗമവും വേളും എല്ലാം ആക്കിയിട്ട് വിരിയാം. ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കാത്തവരാണ് നമ്മളൊക്കെയും. നാം എന്തിന് ഇവിടെ ജീവിക്കുന്നു എന്ന് എന്നെക്കുറിച്ച് എനിക്കറിയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം അവനവൻ്റെ ഇഷ്ടാനുസരണമായി മാറിപ്പോയത്. ജീവിതത്തിന് വലിയൊരർത്ഥമുണ്ട്. നമുക്കറിയാം നാം എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ലോകത്തുള്ളത് മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ. ആ സൃഷ്ടാവാണ് പടച്ചതമ്പുരാനായ അള്ളാഹ്. ലോകത്തുള്ളത് മുഴുവനും അവൻ്റെ സൃഷ്ടിയാണ്. അവിടുത്തെ ഏറ്റവും വലിയ വിശേഷണമാണല്ലോ അഷ്റഫുൽ ഖൽഖ് എന്നുള്ളത്. സൃഷ്ടികളിൽ ഏറ്റവും വലിയ പദവിയുള്ള നേതാവ്. അവിടെയും പറയുന്നത് സൃഷ്ടാവിൽ പദവിയുള്ളത് എന്നല്ല, സൃഷ്ടിയാണ്. ലോകത്തുള്ളത് മുഴുവനും സൃഷ്ടിയ. ആ സൃഷ്ടിയിൽ വളരെ ബഹുമാനമുള്ള ജീവികളാണ്
മറ്റു ഇതര ജീവികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വലിയ പദവിയും ബഹുമാനവും നൽകിയവരാണ് മനുഷ്യർ. പരിശുദ്ധ ഖുർആൻ തന്നെ അത് ഓർമ്മപ്പെടുത്തുകയാണ്. വലഖദ് കറംന ബനി ആദം, ആദമിന്റെ മക്കൾക്ക് ഞാൻ വലിയ ബഹുമാനം കൊടുത്തിട്ടുണ്ട്. ആ ബഹുമാനം തന്ന അല്ലാഹു ആദരിച്ച ബഹുമാനിച്ച വലിയ ഒരു വിഭാഗമാണ് മനുഷ്യർ എന്ന് പറയുന്നത്. ഈ മനുഷ്യ വിഭാഗത്തെ അല്ലാഹു തന്നെ പടക്കുമ്പോൾ അല്ലാഹു അവന്റെ മുഖറബീങ്ങളായി പടച്ച മലക്കുകൾ, ആ മലക്കുകളോട് നമ്മെക്കുറിച്ച് അല്ലാഹു പടക്കുന്നതിന് മുമ്പ് തന്നെ മുഷാവറ കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മലക്കുകളോട് മനുഷ്യന്മാരാകുന്ന നമ്മെ പടക്കുന്നതിനെ കുറിച്ച് കൂടിയാലോചന നടത്തിയപ്പോൾ അല്ലാഹുവിന്റെ പ്രത്യേക വിഭാഗക്കാരാകുന്ന മലക്കുകൾ മനുഷ്യനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞില്ല. അല്ലാഹു മനുഷ്യനെ പടക്കുകയും ആ മനുഷ്യന്റെ ബഹുമാനം മലക്കുകൾ മുമ്പിൽ അല്ലാഹു തആല കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തായിരുന്നു അല്ലാഹു തആല മലക്കുകളുടെ മുമ്പിൽ കാണിച്ചു കൊടുത്ത ബഹുമാനം? അത് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല പഠിച്ചിട്ട് ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെ പേരുകളും അല്ലാഹു തആല ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബിൽ പറഞ്ഞു, ആദം നബിക്ക് ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെ പേരും പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ ഖിയാമത്തുനാൾ വരെ ഏതൊക്കെ ഭാഷകൾ ലോകത്ത് വരാനുണ്ടോ ആ ഭാഷകൾ മുഴുവനും ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഇമാം റാസി തങ്ങൾ തഫ്സീറിൽ എഴുതി വെച്ചത് കാണാം. അപ്പൊ ആദം നബിക്ക് തുളു അറിയാം, കന്നഡ അറിയാം, നക്കനിക്ക് അറിയാം, എല്ലാ ഭാഷയും അറിയാം. ആദം നബിക്ക് അറിയാത്ത ഭാഷയില്ല. ഇമാമിങ്ങുള്ളവരെ കിതാബിൽ അത് രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ആ പേരുകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ വസ്തുക്കളെ മുഴുവനും മലക്കുകൾ മുമ്പിൽ ഹാജരാക്കിയിട്ട് മലക്കുകളോട് ഇതിന്റെ പേരുകൾ ചോദിക്കുമ്പോൾ മലക്കുകൾക്ക് പറയാൻ അറിയുന്നില്ല. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ 'അല്ലംതനാ, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഇൽമല്ലാത്ത വേറെ ഇൽമ ഞങ്ങൾക്കില്ല, നീ എത്ര പരിശുദ്ധനാണ്. മലക്കുകളുടെ മുമ്പിൽ ആദം നബി അലൈഹിസ്സലാം അള്ളാഹു ഓരോ വസ്തുക്കളെ പറ്റി ചോദിക്കുമ്പോൾ ആ വസ്തുക്കളുടെ പേരുകളും അതിന്റെ ഉപകാരങ്ങളും മുഴുവനും ആദം നബി അലൈഹിസ്സലാം മലക്കുകളുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ അള്ളാഹു തആല മനുഷ്യന്റെ ബഹുമാനം മലക്കുകളുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് മലക്കുകളോട് ആദമായ മനുഷ്യനെ ആദരിക്കാൻ വേണ്ടി അള്ളാഹു തആല പറയുന്നു. അതുകൊണ്ടാണ് മലക്കുകൾ അള്ളാഹു തആലന്റെ കൽപ്പന പ്രകാരം ആദം നബി അലൈഹിസ്സലാമിനെ സുജൂദിന്റെ ആകൃതിയിലായിട്ട് അവരെ ആദരിക്കുകയാണ്. ലോകത്തുള്ള ഒന്നാമത്തെ മനുഷ്യനെ അള്ളാഹു തആല ആദരിക്കുന്നു മലക്കുകളെ കൊണ്ട്. ആ ആദമിനിക്കും ആദമിന്റെ മക്കൾക്കും ഖിയാമത്തുനാൾ വരെ ലോകത്ത് വലിയ ബഹുമാനമാണ്. ഈ ബഹുമാനം എന്തിന്റെ പേരിൽ അള്ളാഹു നൽകി പറയുന്നതിനൊക്കെയും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിന് വലിയ അർത്ഥമുണ്ട്. ഈ ബഹുമാനം നൽകാനുള്ള കാരണം, മനുഷ്യൻ മറ്റു ഇതര ജീവികളിൽ നിന്നെല്ലാം വ്യത്യസ്തരാണ്. അറിവും ബുദ്ധിയും വിവേകവും തന്റെ ഇടവും എല്ലാം മറ്റു ഇതര ജീവികൾക്ക് നല്ലാതെ നൽകാത്തത് അല്ലാഹു തആല മനുഷ്യനിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയുമോ, ലോകത്തുള്ള സകലമായ വസ്തുക്കളെയും അല്ലാഹു തആല പടച്ചത് ഈ വലിയ ബഹുമാനം നൽകിയ മനുഷ്യർക്ക് വേണ്ടിയാണ്. ഈ ഭൗതിക ലോകത്ത് കാണുന്ന ഏതൊക്കെ വസ്തുക്കളുണ്ടോ അത് മുഴുവനും പടച്ചത് മനുഷ്യന് വേണ്ടിയാണ്. ആധുനിക ലോകത്ത് വലിയ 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 അത്ഭുതങ്ങൾ ഇന്നും കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മനുഷ്യന്റെ ഉപയോഗത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്കറിയില്ലേ, ഇന്ന് വരെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു മൊബൈൽ കമ്പനി ഇവിടുത്തെ പോത്തിന്റെ ഓയിലുമൊക്കെ ഒരു പ്രത്യേക മൊബൈൽ ഇറക്കിയിട്ടില്ല. വലിയ വലിയ വണ്ടികൾ നമ്മുടെ നാട്ടിലെ പ്രത്യേകമായ ചില കമ്പനികൾ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയല്ലാത്തൊരു വണ്ടി ഇവിടെ ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. ലോകത്തുള്ള എല്ലാം വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളും വായുവിലൂടെ സഞ്ചരിക്കുന്ന പ്ലെയിനുകളും റോട്ടിലൂടെ സഞ്ചരിക്കുന്ന വണ്ടികളും എന്തെല്ലാം ആധുനിക സംവിധാനങ്ങൾ ലോകത്തിന്റെ മുമ്പിലുണ്ടോ അത് മുഴുവനും മനുഷ്യന് വേണ്ടിയാണ്. കാരണം മനുഷ്യൻ വലിയ ബഹുമാനമുള്ള ജീവിയാണ്. ആ ബഹുമാനമുള്ള ജീവിക്ക് അള്ളാഹു നേരെ പടക്കാത്ത എന്തെങ്കിലും ലോകത്തുണ്ടോ? ആഹൃതമാൻ എടുക്കുന്തോറും ഇവിടെ സംവിധാനങ്ങൾ കൂടി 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 വരികയാണ്. ഇനിയോ നാളെ മരിച്ചു കഴിഞ്ഞാലും മരണാനന്തരമുള്ളത് മുഴുവനും മനുഷ്യനിക്ക് തന്നെയാണ്. ഖബറും ഖബറിന്റെ സുഹാലും ചോദ്യവും മറുപടിയും മഹ്ശറക്കുള്ള യാത്രയും ഹിസാബും ചോദ്യവും മറുപടിയും സിറാത്തും മീസാനും സ്വർഗവും നരകവും ഒക്കെ മനുഷ്യനിക്കാണ്. ഭൗതിക ലോകത്തുള്ള സംവിധാനങ്ങളെല്ലാം മനുഷ്യനിക്കാണ്.
മരണാനന്തരം അല്ല ഉയർമപ്പെടുത്തിയത് മുഴുവനും മനുഷ്യനിക്ക് വേണ്ടിയാണ്. മനുഷ്യനല്ലാത്ത സകല വസ്തുക്കളും നമുക്കറിയാം. നമ്മുടെ നാട്ടിലുള്ള നാൽക്കാലി മൃഗങ്ങൾ, നമ്മുടെ നാട്ടിലെ വലിയ വലിയ ജീവികൾ, ഇതെല്ലാം ദുനിയാവിൽ മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് എങ്കിൽ അതിന്റെ സമയം കഴിയുമ്പോൾ അതങ്ങ് ചത്തുപോയാൽ പിന്നെ അതങ്ങോട്ട് കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു ജീവിക്ക് ഖബറിൽ ചോദ്യം വരാനില്ല. മഹ്ശറിയും ഹിസാബും സ്വർഗവും നരകവും ഒന്ന് മറ്റൊരു ജീവിക്ക് ഇവിടെ വരാനില്ല. ഇവിടെ എല്ലാം ഉള്ളത് മനുഷ്യനിക്ക. നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഇത് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരം കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ മനുഷ്യരല്ലാത്ത മറ്റു ജീവികൾക്ക് സ്വർഗമില്ല, മനുഷ്യരല്ലാത്ത മറ്റു ഇതര ജീവികൾക്ക് നരകമില്ല. എന്നാൽ മനുഷ്യരല്ലാത്ത ചില ജീവികൾ സ്വർഗത്തിൽ കടക്കുന്നുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. മനുഷ്യന്മാരിൽ പെടാത്ത മറ്റു ജീവികളിൽപ്പെട്ട ചില ജീവികൾ സ്വർഗത്തിൽ കടക്കുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു ജീവി സ്വർഗത്തിൽ കടക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്മാരിൽപ്പെട്ട മഹാന്മാരെ ആദരിച്ചതിന്റെ ബഹുമാനിച്ചതിന്റെ പേരിലാണ്. അല്ലാതെ ലോകത്തൊരു ജീവി ജീവിക്കുന്ന ഒരു ജീവി ഇവിടെയുള്ളൊരു ജീവി സ്വർഗത്തിൽ കടക്കുന്നതിന് കാരണം എനിക്ക് സ്വർഗമില്ല. എന്നാൽ സ്വർഗത്തിൽ കിടക്കുന്ന ജീവികളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു ജീവിയാണല്ലോ. എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ നാട്ടിലെ പള്ളികളിൽ ഓതുന്ന അൽകഹഫ് സൂറത്ത്, ആ അൽകഹഫ് സൂറത്തിൽ കുറെ മഹാന്മാരുടെ ചരിത്രമാണ് അതിൽ പറയുന്നത്. അൽകഹഫിന്റെ ഏഴ് ഔലിയാക്കന്മാരുടെ ചരിത്രവും, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവും, ദുൽഖർനൈൻ രാജാവിന്റെ ചരിത്രവും ഇങ്ങനെ അടങ്ങിയ വിശാലമായ ചർച്ചകളാണ് അൽകഹഫ് സൂറത്തിലുള്ളത്. വെള്ളിയാഴ്ച രാവിൽ പകലുമായി അൽകഹഫ് സൂറത്ത് ഓതുകയും അത് അധികരിപ്പിക്കലും സുന്നത്താണ് ഇമാമികൾ പഠിപ്പിച്ചത് കാണാം. ആ കൂട്ടത്തിൽ അൽകഹഫ് സൂറത്തിൽ പറഞ്ഞ വലിയ ഒരു സംഭവമാണ് ഏഴ് ഔലിയാക്കന്മാർ. ആ ഔലിയാക്കന്മാരൊരു ഗുഹന്റെ അകത്ത് താമസിക്കുമ്പോൾ ആ ഗുഹന്റെ പുറത്ത് ഔലിയാക്കന്മാരെ ആദരിച്ചുകൊണ്ട് ആ മഹാന്മാർക്ക് കാവൽ നിന്ന ഒരു നായയുണ്ട്. ആ നായയുടെ പേരാണ് മുസ്മീർ. ആ നായ നാളെ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്തിന്റെ പേരിലാണ്? ഏഴ് പ്രാവശ്യം കഴുകേണ്ട നായ സ്വർഗത്തിൽ കിടക്കാനുള്ള കാരണം അതൊരു നായ ആയതിന്റെ പേരിലാണ്. എങ്കിൽ നമ്മുടെ കുടിയമ്മയിലെ നായികളും സ്വർഗത്തിൽ കിടക്കണ്ടേ? പക്ഷേ ആ നായ സ്വർഗത്തിൽ കിടക്കുന്നത് ഒരു നായ ആയതിന്റെ പേരിൽ അല്ല, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട പ്രധാനികളായ മഹാന്മാരെ ആദരിച്ചതിന്റെ പേരിലാണ്. ആ ഏഴ് ഔലിയാക്കന്മാരും ഒരു നായയും. മഹാന്മാരുടെ ചരിത്രം എത്രയാ പറഞ്ഞത്! തഫ്സീറു സാബീർ അടക്കം മഹാന്മാരെ വെച്ചത് കാണാം. ആ ഏഴ് ഔലിയാക്കന്മാരെ പേര് ഒരു കടലാസിൽ എഴുതിയിട്ട് അവരുടെ മധ്യത്തിൽ ഖിത്മീർ എന്ന് പറയുന്ന നായന്റെ പേരും എഴുതിയിട്ടൊരു വീട്ടിൽ തൂക്കിയിട്ടാൽ ആ വീട്ടിലേക്ക് പിന്നെ തീ പിടിക്കുകയില്ല, കള്ളം കയറുകയില്ല, ശത്രുക്കളെ ശല്യമുണ്ടാവുകയില്ല, സിഹർ തട്ടുകയില്ല. കാരണം ഏഴ് ഔലിയാക്കന്മാരും ഔലിയാക്കന്മാരെ ബഹുമാനിച്ച പൃഥ്വീർ എന്നിരുന്ന എന്റെ പേരുമാണ് അവിടെയുള്ളത്. ഞാൻ എന്തിനാണ് നിങ്ങളോട് ഇത് പറഞ്ഞത്? ലോകത്ത് ചില ജീവികൾ, മനുഷ്യരല്ലാത്ത മറ്റു ചില ജീവികളിൽപ്പെട്ട ചില ജീവികൾ സ്വർഗത്തിൽ കിടക്കുന്നുണ്ട്. അത് മഹാന്മാരാകുന്ന ഔലിയാക്കന്മാരാകുന്ന മനുഷ്യന്മാരെ ആദരിച്ചതിന് പേരിൽ അല്ല കൊടുത്ത സ്ഥാനമാണ്. അല്ലാതെ ഇവിടെ ഒരു നായക്ക് സ്വർഗം ഇല്ല. അതുപോലെ ബുറാഖ് എന്ന് പറയുന്ന വാഹനം നാളെ സ്വർഗത്തിലാണ്. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്ര കൊണ്ടുപോയതാണ്. അതുപോലെ
മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം യൂനുസ് നബി അലൈഹിസ്സലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ മീനയിൽ ഒതുങ്ങിപ്പോയി. ആ മീൻ അവിടുത്തെ വായിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് കടപ്പുറത്ത് യൂനുസ് ആകുന്ന ഒരു മനുഷ്യനെ തുപ്പിക്കളഞ്ഞപ്പോൾ ഒരു ചെറിയ പുഴുവിനെ പോലെയാണ്, അതിലൊരു ചെറിയ ഒരു ജീവിയെ പോലെയാണ് യൂനുസ് നബി അലൈഹിസ്സലാം മീനിന്റെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ചുട്ടുപഴുക്കുന്ന ആ മീനത്ത് ചുട്ടുപഴുക്കുന്ന പുഴയിൽ ആ സമയത്ത് യൂനുസ് നബിയാകുന്ന കുഞ്ഞു മീനിന്റെ പള്ളിയിൽ നിന്ന് നട്ടുച്ച നേരത്തെ കടപ്പുറത്തങ്ങ് വീണപ്പോൾ അത്ഭുതകരമായി അവിടെ ഒരു തൈ മുളക്കുകയാണ്, ഒരു വള്ളി അവിടെ മുളക്കുകയാണ്. ആ തൈയിലേക്ക് പെട്ടെന്ന് ഇലകൾ വരുന്നു, ചപ്പലകൾ വരുന്നു. ആ ഇലകൾ യൂനുസ് നബി അലൈഹിസ്സലാമിന് തളിരിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കടപ്പുറത്ത് തളിരിട്ട് കൊടുക്കുമ്പോഴാണ് കാട്ടിൽ നിന്ന് ജീവി കടപ്പുറത്തേക്ക് ഓടി വരുന്നു. ആ ജീവി വന്നിട്ടതാ യൂനുസ് നബി അലൈഹിസ്സലാം എന്ന കുഞ്ഞിനിക്ക് പാല് കൊടുക്കുകയാണ്. സെക്കൻഡുകളെ കൊണ്ട് മണിക്കൂറുകളെ കൊണ്ട് അത്ഭുതകരമായി യൂനുസ് നബി അലൈഹിസ്സലാം വളരുകയാണ്. ആ കടപ്പുറത്ത് പുഴിയിൽ കിടക്കുന്ന യൂനുസ് നബി അലൈഹിസ്സലാമിന് പാല് കൊടുത്ത ജീവി നാളെ സ്വർഗത്തിലാണ്. ആ ജീവിന്റെ പേരാണ് നമ്മുടെ കാട്ടിലുള്ള മാന് കെതുവാനുകൾ എന്നൊക്കെ പറയും. വയസ്സന്മാർക്കറിയാം, പിള്ളേർക്കറിയില്ല. കാരണം പിള്ളേർക്ക് വേട്ടയെ അറിയുള്ളൂ, വെറും അറിയില്ല. ക്രിക്കറ്റും വേട്ടും അല്ലാത്ത വെറും അറിയില്ല. വയസ്സന്മാർക്കൊക്കെ അറിയാം മാന് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കിട്ടിയാൽ നമ്മുടെ വയസ്സന്മാർ ആരും തോക്കിട്ടെങ്കിൽ വെറുതെ വിടൂല. ഇത് പറയും എനിക്ക് ഓർമ്മയെന്ന് എന്റെ വാപ്പനെയാണ്. എന്റെ വാപ്പ ഭയങ്കര സിക്കാരിന്റെ കാട്ടിലേക്ക് വന്നാളായിരുന്നു. ഉപ്പാന്റെ അയാത്ത കാലത്ത് ഞങ്ങൾ കൂട്ടിയ കൊമ്പനും കെതുവാനും ഒരു കണക്കൊന്നുമില്ല. ഇപ്പൊ മരിച്ചിട്ട് ഏകദേശം 9 വർഷമായി. ഇപ്പൊ മരിക്കുന്നത് പെരുന്നാളിനാണ്, നോമ്പിന്റെ പെരുന്നാള്. ഉപ്പ നോമ്പ് 8 നിന്ന് തറാവി കഴിഞ്ഞിട്ട് പോയിട്ട് കാട്ട് നല്ലൊരു കെതുവാൻ കുടിച്ചു. ഞങ്ങൾ അത്തായത്ത് കളിക്കുമ്പോൾ ഉപ്പ കുച്ചിന്റെ വന്നിട്ട് കെതുവാൻ അർച്ചയാക്കുന്ന ഞങ്ങൾ. ഇപ്പൊ മരിച്ചതിന് ശേഷം ആ ജീവിനെ കണ്ടിട്ടില്ല. അള്ളാഹുത്താല അവരിൽ സന്തോഷം നൽകുമാറാകട്ടെ. വർസഖിയ ലോകത്ത് അള്ളാഹു വലിയ ബഹുമാനം നൽകുമാറാകട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ കാട്ടിലുള്ള മാന് യൂനുസ് നബി അലൈഹിസ്സലാമിന് പാല് കൊടുത്ത ജീവിയാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കൂ, മഹാന്മാരുമായി ബന്ധപ്പെട്ടതിന് വലിയ ബഹുമാനമുണ്ടെന്ന് മാത്രമല്ല ഈ ഭൂമി ലോകത്തും വലിയ ബഹുമാനമുണ്ട്. കാട്ടിലെ ജീവികളുടെ കൂട്ടത്തില് ഏറ്റവും കാണാൻ ഭംഗിയുള്ള ചന്തമുള്ള ജീവി അത് മാനാണ്. അതുകൊണ്ടല്ലേ ലൈലാമജ്നു പാടിയത് അല്ലാഹി യാ റബ്ബിയ തിൽഖായി കുല്ലലനാ ലൈലായ മിൻകുന്ന ലൈലാ ബിൽ ബശരി. പിരാന്തരുണ്ടായി ലൈലാമജ്നു പറഞ്ഞത് എങ്ങനെ പോയെന്നറിയില്ല. ഓനൊരു ദിവസം ഓനിക്ക് കണ്ടതൊക്കെ ലൈല, കാരണം ഓനെ ലൈല തലക്ക് കയറിയല്ലേ. ഈ കറുത്ത ബോക്സ് കണ്ടെങ്കിൽ ലൈല, കറുത്ത നായ കണ്ടെങ്കിൽ ലൈല, കറുത്ത പൂച്ച കണ്ടെങ്കിൽ ലൈല, കണ്ടതൊക്കെ ലൈല. അങ്ങനെ പോകുന്ന ഒരു ദിവസം കാട്ടുമിങ്ങനെ മാനുകൾ നാട്ടിലേക്ക് ഇറങ്ങി മൈതാനത്ത് ഇങ്ങനെ കാട്ടിലെ മാനുകൾ പുല്ല് തിന്നുകയാണ്. അപ്പോഴേ പിരാന്തരയിലെ പോന്നു. ഓ ചോദിക്കാണ്, മാൻ കൂട്ടങ്ങളെ നിങ്ങളെ ഭംഗി കാണുമ്പോഴേക്ക് തോന്നി എന്റെ ലൈല നിങ്ങളുടെ മാൻകൂട്ടത്തിൽ പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവ കാട്ടിലെ മാൻ വലിയ ഭംഗിയുള്ള ജീവിയാണ്. കാരണം അത് യൂനുസ് നബി അലൈഹിസ്സലാമിനെ കൊണ്ട് കെട്ടിയ ഭംഗിയാണ്. ആ ജീവിതാണ് സ്വർഗത്തിലാണോ? എന്നാൽ കടപ്പുറത്ത് മുളച്ച യൂനുസ് നബിക്ക് തണലിട്ട് കൊടുത്ത വള്ളി ഏതാണ്? മഹാന്മാരെ അത് കിതാബിൽ എഴുതി വെച്ചത് കാണാം. കടപ്പുറത്ത് യൂനുസ് നബിക്ക് തണലിട്ട് കൊടുത്ത വള്ളി നമ്മുടെ കാസർഗോട്ടുകാർ ചരങ്ങ എന്ന് പറയും. മംഗലത്തിക്ക് ചരങ്ങ എന്ന് പറയും. കുറച്ച് ക്രോസ് ആ ചരങ്ങ വള്ളിയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പറഞ്ഞ ഷമായിലിന്റെ കിതാബുകളിൽ കാണാൻ മുത്തനബിക്ക് ചരങ്ങയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചരങ്ങയോട് ഭയങ്കര ഇഷ്ടമാണ്. അതല്ല പണ്ടത്തെ ഉമ്മാനൊരു ചരങ്ങ കിട്ടി ഒരു ചരങ്ങ മണ്ണിയാക്കാണ്ടിരിക്കല. എന്നിട്ടോ പള്ളി കൊടുത്തേ അല്ല പോയി കാട്ടുപോയിക്കുന്നു ചങ്കരാന്തി. അതല്ല പണ്ടത്തെ കഥയല്ലേ. ഇപ്പോഴും അതൊക്കെ കാണുമ്പോ പറയുമ്പോ വായിൽ വള്ളം വരുന്നതിനടുത്ത് വന്നിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കോട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ലോകത്ത് കുറെ ജീവികൾ, ഒരു 10 ജീവികൾ സ്വർഗത്തിൽ കിടക്കുന്നുണ്ട് എന്ന് കിതാബിൽ കാണാം.
ജീവികളൊക്കെ സ്വർഗത്തിൽ കിടക്കുന്നത് മഹാന്മാരെ ആചരിച്ചതിന്റെ പേരിലാണ്. അല്ലാതെ മനുഷ്യരല്ലാത്ത ഒരു ജീവിക്ക് ഇവിടെ സ്വർഗമില്ല, നരകമില്ല, ഹിസാബില്ല, മീസാനില്ല, സിറാത്തില്ല, ഹൗദുൽ കൗസറില്ല. എല്ലാം അല്ലാഹു തആല പടച്ചത് മനുഷ്യന്മാർക്ക് വേണ്ടിയാണ്. ലോകത്തുള്ള സകലമായ വസ്തുക്കളും അല്ലാഹു പടച്ചത് മനുഷ്യന് വേണ്ടിയാണ്. അല്ലാഹു അവനിക്ക് വേണ്ടി പടച്ച, അവനെ അറിയാൻ വേണ്ടി പടച്ച ഒരു വിഭാഗമുണ്ട് ഇവിടെ. അതാരാണ്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മനുഷ്യ നമ്മുടെ ലക്ഷ്യത്തിന് ബോധം വേണം, എന്തിന് വേണ്ടി ജീവിക്കുന്നു എന്നൊരു മനുഷ്യൻ അറിയണം. പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്ന ഒരു വാക്ക് നോക്കൂ നിങ്ങൾ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ലോകത്തുള്ള സകല വസ്തുക്കളെയും മനുഷ്യന് വേണ്ടി പടച്ചതാണെന്ന് ഖുർആൻ പറയുന്നു. ഖലഖലകും മാ ഫിൽ അർദി ജമീഅ, ലോകത്തുള്ള സകല വസ്തുക്കളെയും മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടി പടക്കപ്പെട്ടു എന്ന് പറയുമ്പോ അള്ളാഹുനെ അറിഞ്ഞ് ആരാധിച്ച് യഥാർത്ഥ ഒരു മുത്തഖിയായി ജീവിച്ച് നാളെ വിജയം കരഗതമാക്കാൻ വേണ്ടി പടക്കപ്പെട്ട വിഭാഗമുണ്ട് ഇവിടെ. അവരാരാണ്? പരിശുദ്ധ ഖുർആൻ രണ്ട് വിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹു തആല പറയുന്ന വാക്കൊന്ന് കേൾക്കണം. ഒക്കെ നമ്മൾ സാധാരണ വായിലേക്കുന്ന ഒരു ആയത്താണ്. എന്നെ എന്നെ അർത്ഥത്തിലേക്കാണ്, എന്റെ വിശദീകരണം പറയാം. വമാ ഖലഖ്തുൽ ജിന്ന, ജിന്നെന്ന് പറയുന്ന ഒരു വർഗം ഇവിടെയുണ്ട്. അവരെ നമ്മൾ പഠിച്ചിട്ടില്ല, മനുഷ്യവർഗത്തിനെയും പഠിച്ചിട്ടില്ല. ഇല്ലാ ലിയഅ്ബുദൂനായ നാഥനായ റബ്ബിനെ ആരാധിച്ചവൻ അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയല്ലാതെ. കണ്ടോ, അള്ളാഹു തആല പറയുന്നത് ജിന്നിനെ പഠിച്ചിട്ടില്ല. കാരണം ആദ്യം പറഞ്ഞ ജിന്നാണ്, പിന്നെ ഇൻസാണ്. ലോകത്ത് ആദ്യം പടക്കപ്പെട്ടതും ജിൻ തന്നെയാണ്, പിന്നെയാണ് മനുഷ്യന്മാരെ പടക്കപ്പെട്ടത്. ഈ മനുഷ്യനെ പടക്കുന്ന എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് അല്ലാഹു തആല ജിന്ന് വർഗത്തെ പടച്ചിട്ടുണ്ട്. അതിനെന്താ തെളിവ്? അതേ തെളിവ് പരിശുദ്ധ ഖുർആൻ തന്നെ കാണാം. പകയൻ ഇബ്ലീസ്, അല്ലാഹ് കുടിയമ്മക്കാർക്ക് ഒന്റെ പരിചയമില്ലേ? പകയൻ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, അല്ലാഹു തആല സ്വർഗീയ ലോകത്തിൽ നിന്ന് അവനെ പുറത്താക്കിയപ്പോൾ ആദ്യത്തെ മനുഷ്യനാകുന്ന ആദൻ നബി അലൈഹി സ്വലാമിനെ ബഹുമാനിക്കാനുള്ള മലക്കുകളോട് പറഞ്ഞപ്പോ അവൻ ധിക്കാരിയായി അഹങ്കാരിയായതിന്റെ പേരിൽ അല്ലാഹു തആല അവനെ പുറത്താക്കിയതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്ന സ്ഥലത്ത് കാണാ. ഈ ഇബ്ലീസ് ആരാണ്? മലക്കുകളിൽ ജീവിച്ചവനാണെങ്കിലും അവൻ ആരായിരുന്നു? കാനമിനൽ ജാനി, അവൻ ജിന്ന് വർഗത്തിൽ പെട്ടവനാണെന്നാണ് പരിശുദ്ധ ഖുർആനെ പഠിപ്പിക്കുന്നത്. ആ ജിന്ന് വർഗത്തിന് അള്ളാഹു തആല മുമ്പേ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ശേഷം പടക്കപ്പെട്ടവരാണ് മനുഷ്യവർഗം. പക്ഷേ ജിന്നിന്റെ ഇപ്പൊ ചർച്ച വേണ്ട, ഒന്ന് സലഫിലേക്ക് കൊണ്ടു വരും. ജിന്ന് ചർച്ച നടക്കുമ്പോ ഞങ്ങൾക്ക് മനുഷ്യന്മാരുടെ ചർച്ച ചെയ്യാം, കൊറേ പറയാനില്ലേ. മണിക്കുമ്പോ നസമസേരി പറഞ്ഞ് 3 മണിക്കൂർ വേണം എന്ന് പറയണം, അടുത്ത് തോന്നില്ല എനിക്ക് ഇരിക്കും. ഞാൻ പറയാൻ റെഡിയാണ്, ഏതായാലും നിങ്ങൾ ഇരിക്കും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ എന്നെ തണുപ്പ് ഇങ്ങനെ പിടിക്കാൻ തുടങ്ങി, ഞാൻ ഇങ്ങനെ നോക്കാൻ തോന്നുന്നു, മഞ്ഞിനെ കട്ട പോകുന്നുണ്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിക്കാം, ജിന്ന് എന്ന് പറയുന്ന ഒരു വർഗം ഇവിടെ ഉണ്ട്. വളരെ ചുരുക്കി പറയട്ടെ, ആ വർഗത്തെ മനുഷ്യനിക്ക് ഇവിടെ കാണുന്നില്ല. അള്ളാഹു തആല ദുനിയാവിൽ മനുഷ്യന്മാർക്ക് ജിന്ന് മക്കളെ കാണുന്നില്ല, ജിന്ന് മക്കൾക്ക് മനുഷ്യന്മാരാകുന്ന നമ്മളെ കാണുന്നു. അത് ദുനിയാവിന്റെ അവസ്ഥ തന്നെയാണ്. ദുനിയാവിന്റെ അവസ്ഥയാണ് ഇവിടത്തെ നേരെ വിപരീതമാണ്. നാളെ പാരത്രിക ലോകത്ത് ഇവിടെ ജിന്ന് മക്കൾക്ക് മനുഷ്യന്മാർക്ക് ജിന്ന് മക്കളെ കാണുന്നില്ല. പാരത്രിക ലോകത്തേക്ക് എത്തിയാൽ നേരെ വിപരീതമാണ്. അവിടെ മനുഷ്യന്മാർക്ക് ജിന്മക്കളെ കാണുന്നു, അവർക്ക് നമ്മളെ കാണുന്നില്ല. എന്നാ പിന്നെ ദുനിയാവിലെന്റെ അള്ളാഹു തആല നമ്മൾക്ക് അവരെ കാണാതെയാക്കിയത്? നമ്മൾക്ക് അവരെ കാണുന്നില്ല എന്നേ? അത് അല്ലാഹു ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ജിന്മക്കളെ കാണാതായത്, നമ്മളെ കണ്ണുകൂടവരെ കാണാത്തത് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എന്തേ കാരണം എന്നറിയോ? ജിന്മക്കളെ കുറിച്ച് ഇമാമികൾ പറയുന്നത് നമ്മളെ പരിയിലും പടപ്പുലക്കോട് കൂടി ഉണ്ടാവും.
ഞമ്മളെ പനിയിൽ കൂടി ഉണ്ടാവും, ഒരു ഉറപ്പ് ഞമ്മളെ വളപ്പിൽ കൂടി ഉണ്ടാവും. യാ റബ്ബി, ഉപ്പാന്റെ സ്വത്തോരി വെക്കുമ്പോ തന്നെ ഒരുപ്പൊരു കൗങ്ങപ്പറിപ്രായപ്പെങ്കിലും കട്ടാനിമാര് തമ്മിൽ കത്തിയെടുക്കുന്ന മെഞ്ചന്മാരല്ലേ. പിന്നെ ജിന്മക്കളും വേണ്ടി കുടിയിരിക്കുന്നത് മെഞ്ചന്മാരെ കണ്ട അവനെ കത്തിക്കുന്നതായിരിക്കില്ലേ എപ്പോഴും. അള്ളാഹു തന്നെ തീരുമാനം, ഏതായാലും ജിന്മക്കളെ താമസിച്ചോട്ടെ, കാണിക്കുന്നത് വേണ്ട. അള്ളാന്റെ തീരുമാനമാണ്, ജിന്മക്കളുടെ താമസം മനുഷ്യനിക്ക് കാണുന്നില്ല. പിന്നെയോ മനുഷ്യന്മാരെ ജിന്മക്കൾക്ക് ഇവിടെ കാണുന്നു. പാരത്രിക ലോകത്തിൽ എത്തിയാൽ അവർക്ക് നമ്മെ കാണാൻ കഴിയൂല, നമുക്ക് അവരെ കാണാം. ഇരിക്കട്ടെ, ആ മനുഷ്യന്മാരല്ലാത്ത ജിന്നവർഗം എന്ന് പറയുന്ന ഒരു വിഭാഗം അവർ ഈ ഉപയോഗത്തുണ്ട്. അവരിൽ മുഅ്മിനീകളുണ്ട്, കാഫിരീകളുണ്ട്, തമ്മാടികളുണ്ട്, റൗഡികളുണ്ട്, പോലികളുണ്ട്, ജിന്മക്കളെ കൂട്ടത്തില് കള്ളുകുടിയന്മാരുണ്ട്, കള്ളന്മാരുണ്ട്, വലിയ അടയേറി ചെയ്യുന്ന ശത്രുക്കളുണ്ട്, ജിന്മക്കളെ കൂട്ടത്തിന് വലിയ ആലിമികളുണ്ട്, വലിയ വലിയ നേതാക്കന്മാരുണ്ട്, വലിയ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അഡ്വക്കേറ്റുമാരുണ്ട്, എല്ലാം ജന്മക്കളെ കൂട്ടത്തിലുണ്ട് മനുഷ്യന്മാരെ പോലെ തന്നെ. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്കൂ, ചില ജന്മക്കൾ ഇവിടെ ചികിത്സിക്കുന്നത് കാണാം, കാരണം അവരെ കൂട്ടത്തിലും ഡോക്ടർമാരുണ്ട്, വലിയ എഞ്ചിനീയർമാർ അവരെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടല്ലേ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന വലിയ പള്ളിന്റെ പണിയെടുപ്പിച്ചത് ജന്മക്കളെ കൊണ്ടല്ലേ, ആ കൂട്ടത്തിൽ വലിയ എഞ്ചിനീയർമാർ ഉള്ളത് കൊണ്ടല്ലേ അവർ അത്ര നല്ല പണിയെടുത്തത്. അപ്പൊ അവരെ കൂട്ടത്തിലും നല്ല വിദഗ്ധന്മാരായ അഡ്വക്കേറ്റുമാരും എഞ്ചിനീയർമാരും ലെക്ചറർമാരൊക്കെ അവരെ കൂട്ടത്തിലുണ്ട്. ആലിമീകളുണ്ട്, വലിയ മുത്തങ്ങളുണ്ട്, ഔലിയാക്കന്മാർ ജന്മക്കളെ കൂട്ടത്തിലുണ്ട്. ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എടുത്തു വെച്ചൊരു കാര്യം പറയുന്നു, അരാ ജിന്മക്കൾക്ക് മനുഷ്യന്മാരെക്കാൾ കൂടുതൽ വലിയ പവർ ഇല്ല. ജിന്മക്കൾക്ക് മനുഷ്യന്മാരെക്കാൾ വലിയ പവർ ഇല്ല. പവർ ഉള്ളത് മനുഷ്യന്മാർക്കാണ്, ജിന്മക്കൾക്ക് അല്ല. അതുകൊണ്ട് എവിടെയെങ്കിലും ജിന്നുണ്ട് എന്ന് പറയുമ്പോ ഓടിപ്പോകാ നിൽക്കണ്ട. ജിന്മക്കൾക്ക് മനുഷ്യന്മാരത്ര പവർ ഇല്ല. പിന്നെയോ ജിന്മക്കൾക്ക് ചില സംഗതികൾ അതേ പെട്ടെന്ന് ചെന്നെത്താൻ കഴിയും. സെക്കൻഡ് കൊണ്ട് അവർക്ക് ലോകത്ത് സഞ്ചരിക്കാൻ കഴിയും. അതുവരെ കഴിവല്ല, അത് പ്രകൃതിയാണ്. അതവരുടെ കഴിവല്ല, അത് പ്രകൃതിയാണ്. ഏതുപോലെ മനുഷ്യന്മാർക്ക് അല്ലാഹു തല വലിയ വലിയ കഴിവ് കൊടുത്തിട്ടുണ്ട്, അതവരുടെ പ്രകൃതിയാണ്. എന്നാൽ ജിന്മക്കൾക്ക് ഇങ്ങനെ ചില പ്രകൃതികളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിന്റെ പണിയെടുക്കുന്ന സമയത്ത് അതാ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മരണം വരികയാണ്. മരണം ആസന്നമായ സുലൈമാൻ നബി അലൈഹിസ്സലാം പള്ളിയുടെ പണി നടക്കുന്ന പള്ളിയുടെ മുറ്റത്ത് വടിയും പിടിച്ചിട്ട് ഇങ്ങനെ വടിയും കുത്തി സുലൈമാൻ നബി ഇങ്ങനെ നിൽക്കുകയാണ്. ആ നിന്ന നൃത്തത്തിൽ തന്നെ മഹാനവരുകൾ വഫാത്താവുകയാണ്. ജിന്മക്കൾ ചോറായി വളരെ തിരക്കോടെ ബൈത്തുൽ മുഖദ്ദസിന്റെ പണി നടത്തുകയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം വഫാത്തായി മുമ്പിൽ നിൽക്കുകയാണ്. പക്ഷേ മരിച്ച വിവരം ജിന്മക്കൾ അറിയുന്നില്ല. അവർ സുലൈമാൻ നബി നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത തിരക്കോടെ സുലൈമാൻ നബിനെ പേടിച്ച് പണിയെടുക്കുകയാണ്. അരാ ബൈത്തുൽ മുഖദ്ദസിന്റെ പണിയെങ്കിൽ തീർന്നപ്പോ സുലൈമാൻ നബി കുത്തിയ വടിയുടെ അടിഭാഗത്ത് ചെതല് പിടിക്കുകയാണ്. ചെതല് പിടിച്ച് വടിയങ്ങ് പൊളിഞ്ഞപ്പോ സുലൈമാൻ നബി അവിടെ വീഴുന്നു. മരിച്ചിട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് പോലും ജിന്മക്കൾ വിവരമറിയുന്നില്ല. ഈ സംഭവം വെച്ചുകൊണ്ട് മഹാന്മാരവരെ കിതാബിൽ പറയാണ്, ജിന്മക്കൾക്ക് കൂടുതൽ അറിവില്ല കേട്ടോ, അവരെ പ്രകൃതിയുടെ കഴിവല്ലാതെ കൂടുതൽ അറിവ് അവർക്ക് ഇല്ല. അതുകൊണ്ട് ജിന്മക്കളെ പേരുകൾക്കും എവിടെയെങ്കിലും ഓടിപ്പോയി നഷ്ടപ്പെടുത്തരുത്, ഓർമ്മപ്പെടുത്തുന്നു ആവശ്യം ഇവിടെ നിർത്തി. ഇനി ഞാൻ പറയട്ടെ നമ്മുടെ വിഷയം, മനുഷ്യനെ അള്ളാഹ് പടച്ചരെന്തിനാ? ആ മനുഷ്യൻ റബ്ബിനെ അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയാണോ? റബ്ബിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ വേണ്ടിയാണോ? കാരണോ ഈ ഭൗതിക ലോകത്തിന്റെ ജീവിതം ഒരു താൽക്കാലിക ജീവിതം മാത്രമാണ്. ഈ ദുനിയാവ് ഒരു താൽക്കാലിക ഷെഡ് മാത്രമാണ്. ഇവിടെ നിന്ന് യാത്ര പോകേണ്ടവരാണ്. ഉമ്മ ഇവിടെ പള്ളിയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ് അതവസാനിക്കുന്നത്. പള്ളിക്കാട്ടിലെ മണ്ണറയിലേക്കാണ് എന്റെ യാത്ര അവസാനിക്കുന്നത്.
ആ യാത്രയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിക്കാട്ടിലേക്ക് പോയി യാത്ര സമാപിക്കുമ്പോ എന്റെ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. യാത്ര സമാപിക്കുമ്പോ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. അതാ യാത്രയിൽ ജീവിതത്തിന്റെ തുടക്കം കബറിൽ നിന്നാണ്. മനുഷ്യന്റെ ജീവിതത്തിന്റെ തുടക്കം കബറിൽ നിന്നാണ്. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ മഹാനവരുടെ കബറങ്ങ് കാണുമ്പോ പൊട്ടിക്കരയുന്നു. എന്തിനാണ് ഉസ്മാനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നിങ്ങൾ പറയുന്ന വാക്കെന്താണ്? അൽ ഖബ്റു അവ്വലു മൻസിലിൽ മിൻ മനാസിലിൽ അഖിറാ. പാരിസ്ഥിതിക ലോകത്തേക്ക് കുറെ ഗേറ്റുകൾ കടക്കാനുണ്ട്. എന്റെ ജീവിതം ഞാനേ എന്റെ ലക്ഷ്യം സഫലീകരിക്കണമെങ്കിൽ കുറെ ഗേറ്റുകൾ കടക്കാനുണ്ട്. അതിൽ പ്രഥമ ഗേറ്റ് ഖബറാണ്. ഈ ഖബറിൽ നിന്ന് വിജയിക്കുന്നവരാരാണ്? അവൻ എല്ലാ സ്ഥലത്തും വിജയിച്ചവനാണ്. ഇവിടെ പരാജയപ്പെടുന്നവരാരാണ്? അവൻ എല്ലാ സ്ഥലത്തും പരാജയപ്പെട്ടവനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം ഖബറിൽ നിന്നാണ്. ആ ഖബറിലെ ചോദ്യം അത് മനുഷ്യനിക്കാണ്. അവിടെ അതാ മുങ്കറ നഖീർ വരുന്നു, അത് മനുഷ്യനിക്കാണ്. അവിടെ നിന്ന് ഇസ്രാഫീൽ എന്ന മലക്കൂതുമ്പോൾ മഹ്ശറയിലേക്ക് പോകണം. ആ മഹ്ശറ മനുഷ്യന് വേണ്ടിയാണ്. അവിടുത്തെ ഹിസാബ് മനുഷ്യന് വേണ്ടിയാണ്. അവിടുത്തെ മീസാൻ മനുഷ്യന് വേണ്ടിയാണ്. ഔദുൽ കൗസർ സിറാത്ത് പാലം മനുഷ്യന് വേണ്ടിയാണ്. സ്വർഗം നരകമൊക്കെ മനുഷ്യന് വേണ്ടിയാ. എല്ലാം പടക്കപ്പെട്ടത് മനുഷ്യന് വേണ്ടിയാണ്. പറയട്ടെ, ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരർത്ഥമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യം? ദുനിയാവിൽ ഒരു നല്ലവനായി ജീവിച്ചിട്ട് മരിക്കുമ്പോൾ ഒരു നല്ലവനായി മരിച്ചിട്ട് നല്ലവര് കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കണം. അല്ലാഹു ഭാഗ്യം തരട്ടെ. ഇതാണ് നമ്മുടെ ജീവിതത്തെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ലക്ഷ്യം മറന്നുകൊണ്ട് ലക്ഷ്യത്തിൽ ബോധമില്ലാതെ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് പോലും അറിയാതെ മനുഷ്യന്റെ ജീവിതത്തിന്റെ കഥ പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. പറയുന്ന ഞാനോ കേൾക്കുന്നവരോ നല്ലവരോന്ന് എനിക്ക് പറയാൻ കഴിയില്ല. നമ്മളൊക്കെ ഒന്നിനു കൊള്ളാത്തവരാ. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ നമ്മൾക്ക് ബോധമില്ല. ഇതുകൊണ്ടാണ് ഇവിടുത്തെ വളർന്നു വരുന്ന യുവസമൂഹത്തോട്, നമ്മുടെ മദ്രസയിൽ നിന്ന് ഇറങ്ങി വന്ന പൂർവ്വ വിദ്യാർത്ഥികളോട് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. പറയട്ടെ, 7, 8, 9, 10 വയസ്സായ കുട്ടി അല്ലെങ്കിൽ 10-ാം ക്ലാസ് പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടി നമ്മുടെ വലിയ വലിയ ഉസ്താദുമാരെ അരികെ ഓടിപ്പഠിച്ചിട്ട് അതാ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു കുട്ടി അങ്ങ് പുറത്തിറങ്ങിയാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, 10 കൊല്ലക്കാലം മദ്രസയിൽ ഓടിപ്പഠിച്ച കുട്ടിയെ തന്റെ ജീവിതത്തിൽ ഉസ്താദ് പഠിപ്പിക്കാത്ത ഒരു ജീവിതത്തിലേക്ക് നീ കാലെടുത്തു വെക്കുകയാണ്. മദ്രസയിലെ വാതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ കുട്ടി ലക്ഷ്യം മറക്കുകയാണ്. ഞാൻ ഇതുവരെ പഠിച്ചത് എന്താണെന്ന് കുട്ടി അങ്ങോട്ട് മറക്കുകയാണ്. അതാ ഇന്നവരെ പഠിച്ച സകല കാര്യങ്ങളും വലിച്ചെറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലൊരു ചെറുപ്പക്കാരനെ കാണുമ്പോ അവന്റെ പിന്നാലെ കൂടിയിട്ട് എന്റെ ലക്ഷ്യം ഞാൻ മറക്കുകയാണ്. പിന്നെ എന്റെ ഉസ്താദ് ആരാ? ഈ പഠിപ്പിച്ച ഉസ്താദല്ല, പാതിരാത്രി ബസ് സ്റ്റോപ്പിൽ കുത്തിരിക്കുന്ന ചെറുപ്പക്കാരനാണ് എന്റെ ഉസ്താദ്. എന്റെ എല്ലാം ഞാൻ മറന്നുപോയി. എന്റെ ജീവിതത്തിലുള്ള ലക്ഷ്യങ്ങളൊക്കെ മറന്നുപോയി. ഉസ്താദുമാര് പഠിപ്പിച്ചതെല്ലാം മറന്നുപോയി. പിന്നെ എന്റെ ഉസ്താദ് ബസ് സ്റ്റാൻഡിൽ കുത്തിരിക്കുന്ന പാതിരാസമയത്തിരുന്ന സമയങ്ങളിൽ ഒരു ചെറുപ്പക്കാരൻ. പിന്നെ നീ എന്താ ചെയ്യുന്നത്? അവന്റെ ജീവിതശൈലി കണ്ടുപിടിക്കുകയാൾ ലക്ഷ്യം തെറ്റി.
എല്ലാം മാറി നിന്റെ ജീവിതത്തിൽ എന്ത് അർത്ഥമാണ് ഉള്ളത്? പിന്നെ നിനക്ക് തോന്നുന്നത് ഈ കാണുന്ന ഇതാണ് ജീവിതം, ഈ കാണുന്ന ഈ ചെറുപ്പക്കാരെ പിന്നാലെ കൂടിയാൽ ഇതാണ് എന്റെ ജീവിതം എന്നെനിക്ക് തോന്നിപ്പോവുകയാൽ അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തീരുമാറാകട്ടെ. നിങ്ങൾ കണ്ടില്ലേ, മദ്രസ വിട്ട് കഴിഞ്ഞാൽ പിന്നെ പഠിച്ചാ പഠിച്ച്, ഇല്ലെങ്കിലില്ല, പിന്നെ എന്താ ജീവിതം? പിന്നെ ജീവിതം കുറച്ചു കാലം നാട്ടിൽ ഇങ്ങനെ കളിക്കണം, ചിരിക്കണം, ക്രിക്കറ്റിന്റെ പിന്നാലെ പോകണം, ഫുട്ബോളിന്റെ പിന്നാലെ പോകണം, പിന്നെ വിസ വന്നെങ്കിലല്ലേ നമുക്ക് വിസ വരും. അപ്പോ അങ്ങനെ വിസ വന്ന കഴിഞ്ഞ് ഗൾഫിലെ കഥ പറയണ്ട പോട്ടെ, അല്ല പണ്ടായി ഗൾഫിലേക്ക് പോകുന്ന ചിന്ത ആയിരിക്കും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കുറച്ചു കാലം ജീവിച്ച് എങ്ങനെയെങ്കിലും 25 വയസ്സാണ്, കാരണം അങ്ങനെ നിൽക്കണം, ഇതാണ് എന്റെ ജീവിതം. മംഗൾ തിരക്കൊന്ന് എത്തണം, അതാണ് ജീവിതം. പിന്നെ മംഗലം എന്ന് പറഞ്ഞാൽ എന്താ? അതിന് അടിപ്പൊളിയാ, അടിപ്പൊളി എന്ന് പറച്ചല്ല, അടിച്ചിട്ട് പൊട്ടിക്കലായി പോ അല്ലെ, എന്നെ പറച്ചത് മാത്രം അടിപ്പൊളി പഠിച്ചിട്ട് പൊട്ടിക്കല, അറയും പൊട്ടിച്ച്, പൊരയും പൊട്ടിച്ച്, എല്ലാം പൊട്ടിച്ച്, സുബ്ഹാനല്ലാഹ്. ഇതാണ് എന്റെ ജീവിതം, ഇതാണ് എന്റെ ജീവിതം. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ അല്ലെ. നിങ്ങൾ ഈ ഭാഗത്തല്ലേ, ഞാൻ പത്രത്തിൽ വന്ന ഈ കുമ്പളി വാക്കിനടി തോന്നുന്നുണ്ട്, പുതിയ പള്ളിന്റെ വീട്ടിലെ കൊണ്ടൊരു സ്വാമിക്ക് 7 മണിക്ക് അല്ലെ, രാത്രിയൊക്കെ കൊണ്ടൊരു കടപ്പുറത്ത് നേരം പോക്കിയിട്ട് 7 മണിക്ക് സുബൈക്ക് കൊണ്ടുപോയി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ, കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന കഥകളല്ലേ, ഇതാണ് എന്റെ ജീവിതം അല്ലേ. സുബ്ഹാനല്ലാഹ്. ഇന്നലെ മുന്നിയാന്നൊക്കെ ഞാനൊരു പരിപാടി കഴിഞ്ഞ് മുന്നിയാന്ന് രാത്രി പോകുമ്പോ 12:30 പുതിയാപ്പിള റോഡ് സൈഡ് പിടിച്ച് വെച്ചിട്ട് 10-20 പാലക്കാരൻ ഇങ്ങനെ കഥ പറയുന്നുണ്ട്, 12:30 ഏകദേശം ഞാൻ ഇങ്ങനെ പോകും. ഇന്നലല്ല മുന്നിയാന്ന് രാത്രി, ഞായറാഴ്ച ശ്രമിച്ച തിങ്കളാഴ്ച ഞാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് 1 മണിയായിട്ടുള്ള ഏകദേശം പോകുമ്പോ പോകുന്ന ബൈക്ക് ഒരു 6 വണ്ടിക്കാർ പുതിയാപ്പിള്ള തടഞ്ഞു വെച്ചിട്ടുണ്ട്. എന്റെ തലയെ കെട്ടിടുമ്പോ കുറച്ചാൾ ഓടിയിരുന്നു, പിന്നെ എന്നെ അപ്പുറം തന്നെ എനിക്ക് അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ പരിചയമുള്ള കുട്ടികളാണ്, വരാനൊന്നുമില്ല, നല്ല കുട്ടികൾ തന്നെയാണ്. പക്ഷെ അവരെ എന്താ ചിന്തിച്ചത്? ഇതാണ് കല്യാണം എന്ന് ചിന്തിച്ചു പോയി. ഞാൻ പറയട്ടെ, നമ്മൾ എന്ത് ജീവിക്കുന്നു എന്ന ലക്ഷ്യം മറന്നുപോയപ്പോൾ ഞാൻ എന്റെ മുസ്ലിം ചെറുപ്പക്കാരോട് പറയുന്നു, വയലുകൾ കളിക്കുന്ന ചെറുപ്പക്കാരിയോട് പറയുന്നു, മക്കളെ ഇവിടുത്തെ തോന്നിവാസങ്ങളല്ല അത് ജീവിതമല്ലോ. ജീവിക്കാൻ നമുക്ക് പഠിപ്പിച്ച നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി, എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ച നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി, ആ നേതാവ് പഠിപ്പിച്ച ആശയങ്ങൾ നമുക്ക് പകർന്നു തന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരി, അവര് നമുക്ക് പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി നല്ലവരായി ജീവിക്കുന്നവരാകണം. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. ഞാനൊരു കാര്യം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതിനേക്കാൾ അപ്പുറത്ത് കുറെ ചെറുപ്പക്കാര് വാലി കേൾക്കുന്നുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറയട്ടെ, മനുഷ്യന്റെ ജീവിതത്തില് നാളെ എന്നൊരു ജീവിതമില്ല. നാളെ എന്ന് പറയുന്നൊരു ജീവിതം മനുഷ്യന്റെ ജീവിതത്തിലില്ല. കാരണം ഇന്നിവിടെ കൊടിയമ്മ ശിബിരിയിൽ വേണം പറഞ്ഞിട്ട് ഞാൻ നാളെ രാവിലെ സ്വഭയ്ക്ക് എഴുന്നേൽക്കുമോ എനിക്ക് പറയാൻ കഴിയൂല. അതല്ലേ ഞാനിപ്പോൾ എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തുടങ്ങിയത്. എന്റെ അടുത്ത് പഠിക്കുന്നൊരു മുത്തഅല്ലിമിന്റെ പങ്കള്, മുത്തഅല്ലിമിന്റെ ദർസിലാണ്, 1-ാം ദർസിന് ഓടി പഠിക്കുകയാണ്. അതാ ഇന്നലെ മദ്രസയിൽ പോയ സ്കൂളിൽ പോയ പെൺകുട്ടി 4:30 ആകുമ്പോ പെട്ടെന്ന് തലകറങ്ങി ീഴുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, മംഗലാപുരം എത്തിക്കണം എന്ന് പറഞ്ഞു, ബി പി കുറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതാ 7:30 ആകുമ്പോ മരിച്ചു പോവുകയാണ്. 16 വയസ്സിന്റെ പെൺകുട്ടിയാണ്. മുത്തഅല്ലിമ എന്റെ ദർസിലുണ്ട്. ഞാനിങ്ങനെ വിളിച്ചിട്ട് മോനെ പെണ്ണുങ്ങൾക്ക് സീരിയസ് ആണെന്ന് പറയുമ്പോ സാറേ നേര് പറയണമെന്ന് കുട്ടി എന്നോട് പറയുന്നു. ഞാൻ നേരെ പറഞ്ഞു, മോനെ പെണ്ണുങ്ങൾ മൗത്തായി പോയി, കുട്ടി എവിടെ പോകുന്നിട്ട് വീഴുകയാണ്. ഞാൻ എന്തിനാണ് ഇത് പറയുന്നത്? നാളെ എന്ന് പറയാൻ നമുക്ക് സമയമില്ല. മനുഷ്യന്റെ ബി പി ഒന്ന് ഡൗണായി പോയാൽ കഥ കഴിഞ്ഞു പോയി, ഷുഗർ കൂടി പോയാൽ കരഞ്ഞു കഴിഞ്ഞു പോയി. മനുഷ്യരെന്ന് പറയുന്ന സാധനം ഒന്നിനും കൊള്ളാത്തൊരു സാധനമാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം ഒരു മനുഷ്യനിക്കുണ്ടാകണം. ഒരു തോന്നിവാസത്തിന്റെ ജീവിതത്തിന്റെ പിന്നാലെ പോകണ്ട എന്ന് ജീവിതത്തിന് വലിയ ലക്ഷ്യമുണ്ട് കേട്ടോ. ഇവിടെ റബ്ബിനെ പ്രേരിച്ചുകൊണ്ട് റബ്ബിനെ അറിഞ്ഞു തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ച് യാ അയ്യുവല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി
റബ്ബിനെ പേടിക്കേണ്ടത് പോലെ പേടിച്ച് നല്ലവരായ റബ്ബിന്റെ പൊരുത്തത്തിലായി ജീവിച്ചിട്ട് വലാ തമൂതുല്ല ഇല്ലാ വഅന്തും മുസ്ലിമൂൻ. ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് മുസ്ലിമായിട്ട് മരിക്കണം, ഇവിടെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കണം, മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കണം. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഉമ്മമാരെ, കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, സാറേ എന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ ഇന്നലെ മരണപ്പെട്ടു പോയി. ഞാനത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി. ഒരു സുഖേടുമില്ല. രാത്രി മകരതേ, രാത്രി മകരിവിന്റെ പറകെ പള്ളിയിൽ റാത്തീപാണ്. ഈ ഉമ്മ വീട്ടിൽ നിങ്ങൾ ദിക്ര ചൊല്ലുകയാണ്. ആചാറ് റാത്തീപം കഴിഞ്ഞിട്ട് വരുമ്പോ ഏകദേശം 10 മണി സമയം ഉമ്മ ദിക്റിൽ തന്നെയാണ്, ദിക്റിൽ തന്നെയാണ്. അരാ വന്നപ്പോ രണ്ടുപേരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഭാര്യയും ഭർത്താവും താമസിക്കുന്നു റൂമില്. അരാ കടന്നിട്ട് അരമണിക്കൂറ് കഴിയുമ്പോഴേക്ക് നെഞ്ചുവേദനയാകുന്നു എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഭർത്താവിനോട് കൈ കൊടുത്തിട്ട് എനിക്ക് നിങ്ങളെ പൊരുത്തപ്പെടണം, ഞാൻ മരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പെണ്ണതാ മറയിലേക്ക് പോകുന്നു, കൂടെ ഭർത്താവും പോകുന്നു. അരാ തോരണ്ടടത്തേക്ക് എത്തുമ്പോ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ വരണ്ട, ഞാൻ പോയിക്കൊള്ളാം. ഉമ്മ പോയി ശരിക്കും മറക്കിരുന്ന് ഒതോടുത്ത് വന്നിട്ട് ഭർത്താവിന്റെ അടുത്ത് സോഫയിലിങ്ങനെ അടുത്തിരിക്കുകയാണ്. കൈപിടിച്ചിട്ടതാ പൊരുത്തപ്പെടിയിക്കുന്നു, എനിക്ക് പൊരുത്തപ്പെടണം, മക്കളെ നല്ല നിരത്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഉറക്കെ 3 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നു. സോഫയിൽ എഴുന്നേറ്റ് കൊണ്ടുപോയി കടക്കയിൽ കടക്കുന്നു, കണ്ണങ്ങ് ചിമ്മുന്നു. ഇത്തരം നല്ല മരണങ്ങൾ നീ ഞങ്ങൾക്ക് തരണേ അമ്മാ. ലക്ഷം മറക്കാരെ അല്ലാരെ പേടിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളെ കള്ള കൊടുക്കുന്ന മരണമാണ്. ഓ തങ്ങളെ വയല് കളിക്കുന്ന ഉമ്മ, മുസ്ലിം ചെറുപ്പക്കാരെ എന്തിന് ജീവിക്കുന്നു എന്ന ലക്ഷ്യത്തിൽ എനിക്ക് ബോധമുണ്ടാകണം. ഹാലുപായ റബ്ബിനെ മറന്നിട്ട് ഇവിടെ ജീവിക്കണ്ട. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആനിലല്ല ചോദിക്കുന്നത് കണ്ടില്ലേ, അപഹസിബതും മന്നമാ ഖലഖനാകും അബദാ. മോനെ നിന്റെ ദുനിയാവിന്റെ ജീവിതങ്ങൾ ഇവിടെ കാണുമ്പോ അരേ വെറുതെയാണ് പടക്കപ്പെട്ടതെന്നാണോ നിന്റെ വിചാരം? നിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോ, തോന്നിവാസങ്ങൾ കാണുമ്പോ, തമാടിത്തരങ്ങൾ കാണുമ്പോ, വേണ്ടായിത്തരങ്ങൾ കാണുമ്പോ ഹാലുകായറപ്പിന്റെ ചോദ്യമാണ്, അപഹസിബ്തും അന്നമാ ഖലഖനാകും അബദാ. ഈ ഭൗതിക ലോകത്തിന് രക്ഷവുമില്ലാതെ ഇവിടത്തെ പൊത്തുകളെ പോലെ, എരുമകളെ പോലെ, തക്കാളികളെ പോലെ, കണ്ടുപ്രാണികളെ പോലെ വെറുതെ പടക്കപ്പെട്ടു എന്നാണോ നിന്റെ വിചാരം? അത് വേണ്ട വേണ്ട. മനുഷ്യന് പടക്കപ്പെട്ടത് വെറുതെയല്ല, മനുഷ്യന്റെ ജീവിതത്തിന് വലിയ ലക്ഷ്യമുണ്ട് കേട്ടോ. വന്നക്കും ഇലൈന ലാ തുർജഊ, നിങ്ങളെ എന്നിലേക്ക് മടക്കപ്പെടുകയില്ലെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? വേണ്ട വേണ്ട, വെറുതെ പഠിച്ചു എന്ന ചിന്ത വേണ്ട, ആഖിറത്തിലേക്ക് മടങ്ങാറില്ലെന്നൊരു ചിന്ത വേണ്ട. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആനിൽ ഇറക്കിയ ആയത്തുകളെ കൂട്ടത്തിൽ അവസാനത്തെ ആയത്ത് ഏതാണ്? ഒത്തപ്പോയോമൽ തുർജോ തങ്ങളുടെ വഫാത്തിന്റെ ഏകദേശം 28-29 ദിവസം മുമ്പ് ഇറങ്ങിയവരായത്താണ് അല്യോമാക്കുമത്തിലൊക്കും ദീനൊക്കും എന്ന ആയത്തിന്റെ പറകെ റസൂലുള്ള വഫാത്താകുന്നതിന്റെ ഒരു മാസത്തിനിടയിൽ ഇറങ്ങിയ ഖുർആനിലെ അവസാനത്തെ ആയത്ത് അല്ലാഹുവിലേക്ക് മടങ്ങേണ്ട ഒരു ദിവസം വരാറുണ്ട്. സൂക്ഷിക്കണേ മക്കളെ, സൂക്ഷിക്കണേ ഉമ്മമാരെ. പരിശുദ്ധ
പരിശുദ്ധ ഖുർആൻ അവസാനമായി ഉമ്മത്തിനോട് ഓർമ്മപ്പെടുത്തിയതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ലക്ഷ്യത്തിൽ വരെ ജീവിതത്തിന്റെ ലക്ഷ്യത്തിൽ എനിക്ക് ബോധമുണ്ടാകണം. ഞാൻ എന്തിന് ജീവിക്കുന്നു എന്ന് അറിയുന്നവരെ ആകണം. റബ്ബിനെ മറന്നിട്ട് മുസ്ലിമീങ്ങൾക്കൊരു ജീവിതം ഇവിടെ വേണ്ട. ഒന്നും കൂടി ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, ലയിൻ ശകറുക്കും ലസീദല്ലകും, ഞാൻ നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ എത്രയാണ്. വൈൻ തഅ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. ഒരു മനുഷ്യനെ കള്ള നൽകുന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്, അതിനെ തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്ത അനുഗ്രഹങ്ങൾ ചിന്തിച്ചാലുണ്ടോ മനുഷ്യൻ പിടുത്തം കെട്ടുന്നത്? കണ്ടില്ലേ നിങ്ങൾ അവന്റെ മൂക്കിലേക്കൊന്ന് ചിന്തിക്കുന്നുണ്ടോ? ഈ മൂക്കിനോട് അവന്റെ അകത്തേക്കും പുറത്തേക്കുമായി ഒരു ദിവസത്തിലകം 400,000-ൽ അധികം വിശ്വാസങ്ങൾ വായുകൾ അവന്റെ അകത്തേക്കും പുറത്തേക്കുമായി കിടക്കുമ്പോ വായുന്റെ കാരണം കൊണ്ട് അതാ അവന്റെ ആർത്തിങ്ങനെ പടുക്കുകയാണ്. ഉമ്മാര പള്ളയിൽ നിന്ന് 4 മാസത്തിൽ തുടങ്ങിയതാണ് ആർത്തിങ്ങനെ ചരിക്കാൻ വേണ്ടി. അരേ ഇന്ന് എത്ര വയസ്സായി? 40, 60, 70 ഉമ്മാര പള്ളയിൽ നിന്ന് തുടങ്ങിയ ആത്തിന്റെ ചലനോ ഇന്ന് വരെ അത് നിന്നിട്ടില്ല. ആ ആത്തിന്റെ ചലനം നിന്നാൽ മനുഷ്യൻ മയ്യത്താണ്. അതിന്റെ വേഗത കുറഞ്ഞിട്ടില്ല, അതിന്റെ വേഗത കൂടിയിട്ടില്ല, കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. ഒരേ ലിമിറ്റിൽ തന്നെ ആത്തിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണോ മനുഷ്യന്റെ മൂക്കിലൂടെ ചലിക്കുന്ന ശ്വാസമാണ്. ശ്വാസം നന്നായാലോ ആത്തിന്റെ ചലനം നിന്നുപോയി. ചലനം നിന്നുപോയാലോ ഹർമൈതോ മനുഷ്യന്റെ കഥകളങ്ങ് കഴിഞ്ഞുപോയി. ഇത് നിയന്ത്രിക്കുന്നവരാരാണ്? എന്റെ ജീവിതത്തിന്റെ ഇന്നേ വരെയുള്ള ഈ സമയത്ത് ഒരു സെക്കൻഡ് പോലും എന്റെ ആത്തിന്റെ ചലനം നിന്ന് പോയിട്ടില്ല. നിനക്കൊരു സെക്കൻഡ് പോലും സ്റ്റോപ്പാകാതെ അത് നിയന്ത്രിക്കുന്നവനാരാണ്? ഇന്ന റബ്ബക്കല്ലബിൽ മിർസാദ്, തങ്ങൾക്കുള്ള റബ്ബി ഏത് സമയത്തും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു സെക്കൻഡ് ഖാലിഖായ റബ്ബിന്റെ നോട്ടം മനുഷ്യനിലേക്ക് തെറ്റിപ്പോയാൽ അവന്റെ മൂക്കിലേക്ക് കാറ്റ് കടക്കൂല്ല. കാറ്റ് കടന്നില്ലെങ്കിൽ ആറ്റു ജനിക്കൂല്ല. ആറ്റു ജനിച്ചില്ലെങ്കിൽ മനുഷ്യൻ പിന്നെ മയ്യത്താണ്. ഒരു സെക്കൻഡ് പോലും റബ്ബിന്റെ നോട്ടം നെറ്റാൽ റബ്ബുൽ ആലമീൻ ലോകം മുഴുവനും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന യജമാനായ റബ്ബ്, ആ റബ്ബിന്റെ നോട്ടം ഒരു സെക്കൻഡ് ഈ പാവപ്പെട്ടതിലേക്ക് തെറ്റിപ്പോയാ ഞാനിവിടെ മയ്യത്താ. എന്റെ ശരീരത്തിന്റെ 360 ഞാടി ഞരമ്പുകളിൽ രക്തം പമ്പ് ചെയ്യുകയാ. ആ രക്തം പമ്പ് ചെയ്യാൻ അള്ളാഹുതാല മനുഷ്യന്റെ ശരീരത്തിലെ നാനാഭാഗത്തെ രക്തത്തെ തെറിപ്പിക്കാൻ 24 മണിക്കൂറും കിഡ്നിയെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാൽ ആ കിഡ്നിയെ പ്രവർത്തിപ്പിക്കുന്നവൻ അള്ളയാൽ, അത് മുഖേന ശരീരത്തിന്റെ ഞാണി ഞരമ്പിൽ ചോരെ കടത്തുവൻ അള്ളയാൽ. ഒരു സെക്കൻഡ് റബ്ബിന്റെ നോട്ടം തെറ്റിയാൽ എന്റെ കയ്യിന്റെ ഒരു ഞരമ്പിൽ ചോര പുറക്കായി, അപ്പൊ തന്നെ വികലാംഗനായി. എന്റെ കാലിൽ എവിടെയെങ്കിലും ഒരു റബ്ബിന്റെ നോട്ടം തെറ്റിപ്പോയാൽ കാലിന്റെ ഒരു ഞരമ്പിൽ രക്തം പുറക്കാൻ, അപ്പൊ തന്നെ തളർവാദം പിടിച്ചവൻ അവിടെ വീഴുകയാ. ചിന്തിച്ചു നോക്കൂ, ഇതൊന്നും സംഭവിക്കാതെ, തളർവാദം പിടിക്കാതെ, കൈക്ക് അതിന് വൈകല്യമില്ലാതെ അള്ളാഹു തആല ഉമ്മാന്റെ പള്ളന്ന് പുറത്തിറങ്ങിയത് മുതൽ ഇന്നവരെ ആഫിയത്തോടെ ജീവിക്കാൻ തന്ന അല്ലാ അറബിന്റെ ഓർമ്മ വേണ്ടേ? നിങ്ങളെ അറബിനെ ഓർക്കണ്ടേ? ഉമ്മമാരെ അറബിനെ കുറിച്ചുള്ള ചിന്ത എന്റെ ജീവിതത്തിൽ ഉണ്ടാകണ്ടേ? ആ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ടാണ് മനുഷ്യന്റെ ജീവിതമെങ്കിലോ? ഞാൻ ചോദിക്കട്ടെ, നമ്മളെ പോലത്തെ ധിക്കാരി ലോകത്ത് വേറെ ആരാ? ഇതെല്ലാം ചെയ്യുന്ന മനുഷ്യനെ ധിക്കരിക്കുക, അള്ളാഹുനെ ധിക്കരിക്കുകയാണെങ്കിൽ നമ്മളെ പോലത്തെ ധിക്കാരി ലോകത്ത് വരാരാ? അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ, അള്ളാഹു നന്നാക്കി തരട്ടെ. ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ റബ്ബിന്റെ തീരുമാനം
ഞാൻ ചെയ്യുന്ന അനുഗ്രഹങ്ങളാ. നോക്കൂ നിങ്ങൾ, നിങ്ങളെ ശരീരത്തിലേക്ക് ഒന്ന് നോക്കിയാൽ എല്ലാം ഒന്നാമത്തര ഈരണ്ട്, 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 കണ്ണ് രണ്ട്, മൂക്ക് രണ്ട്, ചെവി രണ്ട്, കൈ രണ്ട്, തുണ്ട് രണ്ട്, പൽസത്ത് രണ്ട്, കാല് രണ്ട്, എല്ലാം രണ്ട്, സിംഗിൾ രണ്ടെണ്ണേ ഉള്ളൂ, എല്ലാം ഇരണ്ട അല്ലേ, സിംഗിൾ ആകെ രണ്ടേ ഉള്ളൂ. ഒന്നേതാ സാധനം ഭയങ്കര ഡേഞ്ചറാ, മറ്റൊന്ന് അതാ, ഒന്നിത് മറ്റൊന്ന് അത്, രണ്ടേ ഉള്ളൂ സിംഗിൾ. ഒക്കെ ഡവലല്ലേ, പക്ഷെ അത് സിംഗിൾ, അത് ഡവലായി പോയ പിന്നെ കാര്യം എന്തായിരിക്കും പറഞ്ഞു. സിംഗിളായി ഈ രണ്ട് സാധനെ പറ്റി മുത്തലവി പറഞ്ഞത് കേട്ടു നിങ്ങൾ, നിങ്ങളെ ശരീരം രണ്ട് സിംഗിൾ സാധനം ഉണ്ട്, ആ സിംഗിൾ സാധനത്തെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കും, നിങ്ങൾ അതിനെ കാത്തു സൂക്ഷിക്കുമെന്ന് ഗ്യാരണ്ടി തന്നാൽ നിങ്ങൾക്ക് അതിന് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുമെന്ന് ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാ. രണ്ടുള്ള കണ്ണിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, രണ്ടുള്ള ചെവിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല, സിംഗിൾ സാധനത്തെ കുറിച്ച് പറയാ. കാത്തു സൂക്ഷിക്കും, അറാമിൽ ചെന്നെത്തിക്കുകയില്ല, നാവും നിന്റെ ഔറത്തും, ഇതിനെ കാത്തു സൂക്ഷിക്കുമെന്ന് ഗ്യാരണ്ടി തന്നാൽ ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം. സിംഗിളിനെ പറ്റി പറഞ്ഞതാ, അത് ഡെവലായി പോയ പടച്ചറപ്പേ. മനുഷ്യന്റെ നാവ് ഡെവലായി പോയെങ്കിൽ കൊടിയമ്മ ശിബിൽ ഉണ്ടാക്കിയാലും ഡവല ഒന്നെന്നെ കണ്ടില്ലേ, ഒന്നിനിക്കനെ ഒരിക്കൽ ഡവൽ നാവ് രണ്ട് നാവ് എനിക്ക് പറയല്ലേ, എന്തേ അപ്പുറം ഒന്ന് പറയാം, ഇപ്പുറം പറയാം, കത്തി ആടെ ആടെ മുട്ടിക്കുന്ന ഇടി മുട്ടിക്കുന്ന രണ്ട് നാവ് വെച്ച്, ഒരു സിംഗിൾ നാവിൽ തന്നെ രണ്ട് നാവിന്റെ വെച്ച് മാറി അല്ലെ, നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അല്ലാതെയും അല്ല. അപ്പോ ഇങ്ങനെ നാവ് സിംഗിള്, ആവർത്തു സിംഗിള്, ബാക്കിയൊക്കെ ഡവല. എന്നാ നിങ്ങൾ കണ്ടോ ഈ ഡവലിന്റെ കരകട്ടോ, നിങ്ങൾ കണ്ണ് കണ ഒന്നുപോലെ മതി എക്സ്ട്രേ രണ്ടെണ്ണം, മൂക്ക് മണക്കാൻ ഒന്നുപോലെ മതി രണ്ടെണ്ണം, കൊണ്ടടാ ചുരിച്ചോടോ കൊണ്ടോ പോ, ചെവി കേൾക്കാൻ ഒന്നുപോലെ, ഒരു ഉച്ചവിക്ക് നിങ്ങൾ കേൾക്കുന്നുണ്ട് പക്ഷെ ചെവി രണ്ട് അല്ലേ, രണ്ടല്ലേ, കൈ ഒന്നുപോലെ രണ്ടെണ്ണം, കാല് രണ്ടെണ്ണം, കിഡ്നി രണ്ടെണ്ണം, ലിവർ രണ്ടെണ്ണം, കേട്ടോ. ഒരു മനുഷ്യനെ കുറിച്ച് ഇമാമികൾ പറഞ്ഞു കേട്ടു നിങ്ങൾ കിതാബില്, എന്താണ് പറയുന്നത്, ഇപ്പോൾ വൈദ്യശാസ്ത്രം പറയുന്നത് ഉലമാൾ പണ്ടേ രേഖപ്പെടുത്തുകയാ, ഒരു മനുഷ്യന്റെ രണ്ട് കിഡ്നിയിൽപ്പെട്ട ഒരു കിഡ്നിയുടെ 30% പ്രവർത്തിച്ച തന്നെ മതി, ഒറ്റ കിഡ്നിയുടെ 30%. എന്നാലോ അയിരു ഒരു ബാക്കി പിന്നെ ഒരു കിഡ്നി എക്സ്ട്രാന്നെ ബാക്കി മണങ്ങി വിറ്റോളി എല്ലാം വെച്ചോട്ടു. നമുക്കിപ്പം ഇന്നിപ്പോ കൊടിയമ്മന് മൊത്തം വിലക്കെടുക്ക ഒരു കിഡ്നി വിറ്റ അത്ര പൈസ ഉണ്ട്. ലീവർ കണ്ടില്ലേ നിങ്ങൾ, മനുഷ്യൻ രണ്ട് ലീവറാ, ഒരു ലീവറിന്റെ 30% പ്രവർത്തിച്ചാൽ മതി, എന്നാലോ അതിന്റെ എമ്പത് ബാക്കി എക്സ്ട്രാ പവർ ഒന്ന് ബാക്കി. ഇതൊക്കെ ആരാ തന്നത് ഒക്കെ നിങ്ങൾ, ഇത്രയെല്ലാം സൗകര്യം തന്ന റബ്ബിനെ കുറിച്ച് മറക്കണോ നമ്മള്, നമ്മുടെ ജീവിതത്തിന് ഒരു ബോധം ഇല്ലേ, ചിന്തയില്ലേ, ഇനി ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ചെയ്യുന്നവൻ ആരാ, എല്ലാം തന്ന യജമാനായ അല്ലാ. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ ചെയ്ത റബ്ബിനെ അനുസരിച്ച് അവർക്ക് നന്ദിയുള്ളവരാണ് എങ്കിലും ഞാൻ നിങ്ങൾക്ക് വീണ്ടും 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 അധികരിപ്പിച്ച് തരികയാണ്, വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു തരികയാണ്. വലൈങ്ക പുറത്തും അല്ല അല്ല, ഈ ഭൗതിക ലോകത്തിൽ നിങ്ങൾ ഇത്രയെല്ലാം അനുഗ്രഹം തന്നതിന്റെ പേരിൽ റബ്ബിനെ ധിക്കരിച്ചു കൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഇന്ന അദാബീരശദീദ്, എന്റെ ശിക്ഷ കഠിന കഠോരമാണ്, അതിനെ സഹിക്കാൻ ലോകത്തിന് പടപ്പിന് കഴിയൂല്ല. റബ്ബിന്റെ ശിക്ഷ കണ്ടില്ലേ, കഴിഞ്ഞ വ്യാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച നമ്മളെ മറക്ക സമയത്ത് ഋതുക്കറിന് അന്ന് ജെറുസലേമിലേക്ക് വായനപോയി പോയപ്പോ അവർ പറഞ്ഞ സങ്കടം കേൾക്കണം, നിങ്ങൾ ഉസ്താദെ ഇങ്ങനെ ട്രാക്ക് ചെയ്യണം, എന്ത് ഈ മഹലിൽ ക്യാൻസറിനെ പിടിച്ച് കുലുക്കിയാണ്. നോക്കുമ്പോ ചെറിയൊരു മഹലാണ്, 10-90 വീടുള്ള മഹലിൽ 14 വീട്ടുകാർ ക്യാൻസർ പിടിച്ച് കിടക്കുന്നുണ്ട്, ക്യാൻസർ 14 വരെ. അള്ളാഹു രക്ഷിപ്പ കൊടുക്കട്ടെ, മനുഷ്യനെ ക്യാൻസർ ഇങ്ങനെ പിടിച്ച് കുലുക്കുകയാ, അള്ളാഹുവിന്റെ അദാബത്ത് എടുക്കാൻ കഴിയുമോ. ഞാൻ എന്റെ ചെറുപ്പക്കാർ ചിന്തിക്കാൻ മറ്റു ഉദാഹരണം പറയട്ടെ, ഈ മല്ലേശ്വര ഭാഗത്ത് ഞാൻ അദ്ദേഹത്തോട് പറയാൻ വേണ്ടി അനുവാദം വാങ്ങിയതുകൊണ്ട് ഞാൻ ഇത് പറയുന്നു, അല്ലെങ്കിൽ പറയാൻ പാടില്ല.
മനുഷ്യനെ ബോധം ചെയ്യും. ഒരു ബോധം ഉണ്ടാക്കാനാണ് ഇത് പറയുന്നത്. മനുഷ്യനെ തലപ്പാടിയുടെ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ പലപ്പോഴും എനിക്ക് ഫോൺ ചെയ്യാറുണ്ട്. കൂട്ടത്തിൽ ഈ അടുത്ത ദിവസം ഫോൺ ചെയ്തു, ഉസ്താദ് നീ ഇങ്ങോട്ട് വരണം, പോകുമ്പോൾ ഇങ്ങോട്ട് വരണം. സുബ്ഹാനല്ലാഹ്, ഞാൻ ഒരു ദിവസം വാദിനു പോകും, ആ ചെറുപ്പക്കാരനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് അങ്ങ് കയറി നോക്കുമ്പോ ഇയാള് റൂമിൽ ഇങ്ങനെ കിടക്കുന്നു, അയാളെ ശരീരത്തിന് ഒരു കുറവും കാണുന്നില്ല. എന്തെങ്കിലും ഒരു കുറവ് ശരീരത്തിന് കാണണ്ടേ? ഇല്ല ഇല്ല. കിടക്കയുടെ മുകളിലേക്ക് നല്ല സുപ്ര വിരിച്ചിട്ട് ആ സുപ്രയുടെ മുകളിൽ ഇയാൾ ഇങ്ങനെ കിടക്കുകയാണ്. എന്താണ് രോഗമെന്ന് എനിക്കറിയുന്നില്ല. ഞാനതാ അവിടുത്തെ ചെറിയൊരു മകനുണ്ട് അവിടെ, മോനോട് ചോദിച്ചു, അല്ല മോനെ പാപ്പാന്റെ സൂക്കെടുന്നതാണ്. ഈ മകൻ ഇങ്ങനെ കാണിച്ചു പറഞ്ഞു, സാറെ ഇവിടെ ക്യാൻസറാണ്, ഇവിടെ ക്യാൻസർ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഈ പാപ്പാന്റെ കയ്യങ്ങ് നോക്കുമ്പോ കൈക്ക് യാതൊരു കുറവുമില്ല. പക്ഷേ എന്താണ് ഈ കുട്ടി പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കുട്ടി പറയുന്ന വാക്കെന്താണ്? ഇവിടെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ കൈ വെല്ല സൂചിപ്പിച്ചല്ല പറഞ്ഞത്, ഔറത്തിന് ക്യാൻസർ. ഈ കിടക്കുന്ന മനുഷ്യന്റെ ഔറത്തിന് ക്യാൻസർ. ഇതെങ്ങനെ ഈ രോഗം എനിക്ക് പിടുത്തം കിട്ടിയെന്ന് കണ്ടപ്പോ കിടക്കുന്ന പാപ്പ അവിടെ നിന്ന് വെല്ലുമൊരു എഴുന്നേറ്റും. എഴുന്നേറ്റിങ്ങനെ നിന്നപ്പോ കടക്കയുടെ മുകളിലേക്ക് സുപ്ര വിരിച്ചിട്ടുണ്ട്. ആ സുപ്രയിലേക്ക് ഞാനിങ്ങനെ നോക്കിയപ്പോ ചെറിയ പുഴുക്കൾ അതാ അവിടെ പരക്കുന്നു. ഔറത്തിന് ക്യാൻസറായിട്ട് അതിൽ പുഴുക്കൾ വേറുന്നു. ഈ ഞങ്ങളെ കാക്കണേ അല്ലാ, അർഹമുറാഹിമായ റബ്ബേ, ഈ ഉമ്മത്തിന് നീ വലിയ രോഗം തന്നിട്ട് പരീക്ഷിക്കല്ല അല്ലാ. ഞാനിതെന്തിനാ പറയുന്നത്? കിതാബ് പറയാനില്ല ഞിട്ടല്ല, ആയത്തോടാനില്ല ഞിട്ടല്ല, റബ്ബിനെ പേടിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു. പറയട്ടെ മറ്റൊന്ന്, ഞാനൊരു സ്ഥലത്തൊരു വീട്ടിൽ കയറി, ആ വീട്ടുകാരന്റെ രണ്ട് കണ്ണുകൾ ഞാൻ കണ്ടിട്ട് കരഞ്ഞുപോയി. രണ്ട് കണ്ണികൾ അതാ ഉള്ളിൽ നിന്ന് കണ്ണികളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി അടക്ക പോലെ കണ്ണിങ്ങനെ പുറത്തു നിൽക്കുകയാണ്. രണ്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനിത് കണ്ണിങ്ങനെ കണ്ണീരവിപ്പിക്കുമ്പോ മകൻ പറയുന്നു, സാറേ പാപ്പാന് രണ്ട് കണ്ണില് ക്യാൻസറാണ്. എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്, വലയും കഫറുത്തും എത്രയോ അനുഗ്രഹങ്ങൾ ചെയ്ത യജമാനായ റബ്ബ്, ആ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് നന്ദിയട്ടവനായിട്ട് ജീവിച്ചാല് എന്റെ ശിക്ഷ കഠിനം കഠോരമാണ്, അതിനെ സഹിക്കാൻ ഒരു പടപ്പിന് കഴിയൂല. അതുകൊണ്ടല്ലേ ഇമാമികൾ അവരെ കിതാബിൽ പറയുന്നത്, രോഗിയെ സന്ദർശിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു സുന്നത്താണ്. ഇമാമികൾ വക്കതായ സുന്നത്താണെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ? രോഗിയെ സന്ദർശിക്കുമ്പോ എനിക്കെന്റെ റബ്ബിനെ കുറിച്ച് ഓർമ്മ വരികയാ. അതുകൊണ്ട് പറയട്ടെ, മംഗലാപുരം ഹോസ്പിറ്റലിൽ പോയാലും ഒന്ന് KMCC ഹോസ്പിറ്റലിൽ ഒന്ന് കയറണോ? അവിടെയുണ്ട് ക്യാൻസർ രോഗികൾ കിടക്കുന്ന വലിയ വാർഡുകൾ. ഞാനതാ ഒന്ന് ഈ അടുത്തങ്ങ് കയറിയപ്പോ അരേ എത്ര ചെറുപ്പക്കാരെയാണ് കണ്ടത്. അവിടൊക്കെ തൊണ്ടയിലൂടെ വെള്ളം കിടക്കുന്നില്ല, തൊണ്ടയിലൂടെ ഭക്ഷണം കിടക്കുന്നില്ല, വയറ്റിലൂടെ പൈപ്പിട്ട് ജ്യൂസുകൾ ഇങ്ങനെ കയറ്റുകയാണ്. അറിഞ്ഞു നോക്കുമ്പോ തൊണ്ടയില് ക്യാൻസറാണ്. സംസാരിക്കാൻ കഴിയാതെ ചെറുപ്പക്കാരൻ കരഞ്ഞിട്ട് സാറേ സ്വലാത്തിന്റെ മജ്‌ലിസിൽ ചെയ്യണോ? അതാ കഴിഞ്ഞിട്ട് നേരെ ഇപ്പുറത്തെ വാതിലേക്ക് വരുമ്പോ അവിടെ മറ്റൊരു ചെറുപ്പക്കാരൻ ഈ
ഇടത്തെ കാലിന്റെ മുട്ട് മുതൽ തുടവരെ ഒരു കാല് മൂന്ന് കാലിന്റെ വലുപ്പത്തിലാണ്, ഒരു കാല് മൂന്ന് കാലിന്റെ വലുപ്പത്തിലാണ്. ഇവിടെ നിൽക്കുമ്പോ ദാ ഉമ്മയുണ്ട് അവിടെ. ഉമ്മയോട് ഞാൻ ചോദിച്ചു, എന്താണ് ഉമ്മ? അരേ ഉമ്മ പറയുന്നു, സാറേ ഓന്റെ കാലിൽ കൽസറാണ്. നിങ്ങൾ ഒറ്റക്കാണോ ഇവിടെ? അതെ, ഞാൻ ഒറ്റക്കാണ്. എന്റെ ഭർത്താവ് കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. അയാൾ കൂലിപ്പണിക്ക് പോയില്ലെങ്കിൽ ഞങ്ങള് പട്ടിണിയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ മൂന്ന് മാസമായി മകനടുത്ത് നിൽക്കുന്നത്. ഞാൻ ഇത് കണ്ടിട്ട് വേജാറോടെ വന്നിട്ട് ഞാൻ എന്റെ പള്ളിയിൽ എത്തിയപ്പോ ഞാൻ കാണാൻ വേണ്ടി പോയ സുഹൃത്തിന്റെ ബാപ്പ വിളിച്ചിട്ട് പറയാണ്, നേരത്തെ കണ്ട കാലുകടിച്ച കുട്ടി മരണപ്പെട്ടു പോയി. ജീവിച്ചിരിപ്പുള്ള ആരോഗ്യ അരാധേ രോഗത്തിൽ കിടക്കുന്നവർക്ക് നീ ശിവ കൊടുക്കണേ. അന്നോയുടെ കബറിൽ നീ വലിയ സന്തോഷം കൊടുക്കണേ. ഞാൻ എന്തിനാണ് ഈ അനുഭവങ്ങൾ പറഞ്ഞത്? പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖാലിഖായ റബ്ബിനെ ധിക്കരിച്ചു കൊണ്ടൊരു ധിക്കാരിയായി നീ ജീവിച്ചാൽ എന്റെ ശിക്ഷ കഠിന കഠോരമാണ്, അത് സഹിക്കാൻ കഴിയാത്തതാണ്. അല്ല നമ്മളെ കാക്കട്ടെ. റബ്ബിന്റെ അദാബ് വരുന്നതിന് മുമ്പ് ഒത്ത കോയോടം റപ്പിലേക്ക് മടങ്ങേണ്ട ദിവസം വരാറുണ്ട്. ആ ദിവസത്തിനെ പേടിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കണേ മുസ്ലിമികളെ. അമ്മോനെ പേടിച്ച് നല്ലവരായി ജീവിക്കണേ ഉമ്മ ബംഗളേ. ഞാൻ പറയുന്നുണ്ട് ചെറുപ്പക്കാരോട്, നല്ലവരായ ചെറുപ്പക്കാരികളോട്, അന്യവക്ത് കൃത്യമായി നിസ്കരിക്കുന്ന ചെറുപ്പക്കാരാകണോ, അന്യവക്ത് കൃത്യമായി നിസ്കരിക്കുന്ന ചെറുപ്പക്കാരികളാകണോ ഈ മദ്രസ? അരേ കുട്ടികളുടെ ഈ മദ്രസയിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ മദ്രസാ സമ്മേളനം നടക്കുമ്പോ ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പാവപ്പെട്ട ഞങ്ങൾക്ക് പറയാറുള്ളത്, ഇപ്പോൾ ഒരു തീരുമാനം ഇവിടെ എടുക്കണം. ഞാനെന്റെ ജീവിതത്തിൽ അറിഞ്ഞും കൊണ്ട് ഒരൊറ്റ വക്തു നിസ്കാരം ഞാൻ കഥാക്കൂല എന്നൊരു തീരുമാനം എന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിനെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഓ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ചെറുപ്പക്കാരെ, അരേ വയന്ന് സംഘടിപ്പിക്കാൻ ഉഷാറാണ്, സംഘടനക്ക് പ്രവർത്തിക്കാൻ ഉഷാറാണ്, പക്ഷേ സുബഹിന്റെ സമയത്ത് എഴുന്നേൽക്കാൻ മടിയന്മാരാണ്. ഞാൻ പറയുന്നു, അതേ സുബഹിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരാകണോ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്നിട്ട് റബ്ബിന്റെ പേരും വിളിച്ചിട്ട്, ലോകത്തിന്റെ ഹബീബിന്റെ പേരും വിളിച്ചിട്ട് നമ്മൾ നിസ്കാരത്തിലേക്ക് വിളിക്കുമ്പോ അവിടെ കിടന്ന് ഉറങ്ങിപ്പോകല്ലേ. അത് മുസ്ലിമീങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അഞ്ചു വക്ത കൃത്യമായി നിസ്കരിക്കുന്ന നല്ല യുവാക്കളാകണേ, നല്ല ചെറുപ്പക്കാരികളാകണേ, സുന്നത്ത് നിസ്കാരങ്ങള് അധികരിപ്പിക്കണേ ചെറുപ്പക്കാരാ, സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കണേ ഉമ്മമാരെ. ഖുർആൻ ഓതുന്നവരാകണം, നന്നായി ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനിന്റെ ആൾക്കാരായി മാറണോ. അരേ ഖത്മകൾ തീർക്കുന്നവരാകണോ, മഗ്രിബിന്റെ പിറകെ യാസീൻ ഓതുന്നവരാകണോ, സൂറത്തുൽ വാഖിഅ ഓതുന്നവരാകണോ, നല്ല ജീവിതം മുമ്പോട്ടെ കാഴ്ചവെക്കുന്നവരാകണോ. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ചെറുപ്പക്കാരെ, പൂർവ്വ വിദ്യാർത്ഥികൾക്കല്ലേ സമ്മേളനം വെച്ചത്? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നമ്മുടെ മദ്രസയിലെ ഉസ്താദുമാര് ഇവിടെ മദ്രസ കിടക്കുന്ന കാലത്ത് നമ്മൾക്ക് ഹദ്ദാദ് ചൊല്ലി തന്നിട്ടില്ലേ? ഹദ്ദാദ് നമ്മൾ പതിവാക്കിയവരല്ലേ?
പത്താം ക്ലാസ് മദ്രസയിലേക്ക് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നു, ഇപ്പോൾ ഹദാദ് ചെല്ലാറുണ്ടോ? ഇവിടെ പള്ളിയിൽ ഹദാദ് നടക്കുന്ന സമയത്ത് നമ്മുടെ നടുറോട്ടിലല്ലേ എന്റെ പഠിച്ചതാർക്ക് വേണ്ടിയാണ്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയാനാണോ? അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഞാൻ നിർത്താം, ഞാൻ കുറെ പറയില്ല, എനിക്ക് ഇങ്ങനെ പറയുന്നത് ശരിയല്ല, കുറച്ച് പറഞ്ഞ് നിർത്താം. നിങ്ങൾ ചിന്തിക്കുന്നത് ഓൻ ആര് പഠിച്ചോ കൊണ്ടു നിൽക്കുന്നുണ്ടാവും, ഇത് ക്ലാസ് എടുത്തിട്ട് കൂട്ടി എനിക്ക് വേണ്ട എന്ന് പറയാം. ഇനി ക്ലാസ് ആക്കിയിട്ട് നല്ല വേണമെന്ന് പറഞ്ഞു, എനിക്ക് കിട്ടപ്പെട്ട വേണ്ട പറയണ്ടേ അല്ലേ? ഞാൻ ചോദിക്കുന്ന ഓന്റെ പ്രിയപ്പെട്ട പങ്ങളെ, മദ്രസ പഠിച്ചിട്ട് ചെറുപ്പക്കാർ വീട്ടിൽ താമസിക്കുന്നവരില്ലേ, കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെ പോയവരില്ലേ, നമ്മളെ മദ്രസയിൽ പഠിച്ച ഹദാദ് എവിടെ? ഹദാദ് എന്ന് പറയും മനുഷ്യന്മാർക്ക് രണ്ടാമതും പറയിക്കണ്ടില്ലേ? എന്താണൊക്കെ ഹദാദ്? സുബ്ഹാനല്ലാഹ്. ഖാനായി നൂറുകളുടെ മയ്യമ്മ ഉസ്താദ്, അല്ലാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാക്കട്ടെ. അവിടുത്തെ ഊസ് നടക്കുകയാണ് മറ്റന്നാൾ 14, 15, 16 തീയതികളിൽ. അതിന്റെ എല്ലാം എല്ലാമാണ് എനിക്ക് മനസ്സിലായി. പറഞ്ഞ വാക്കുകൾ എന്റെ ചെവിടിൽ ഞാൻ കേട്ടതാ, നിങ്ങൾ ഹദ്ദാദ് നിത്യമാക്കണം, അത് നിങ്ങൾ സിറാത്ത് വാലം കടത്തിക്കളയും. ഉസ്താദ് പറഞ്ഞൊരു വാക്കാണ് സിറാത്ത് വാലം കടത്തിക്കളയും. നോക്കൂ നിങ്ങൾ, സുബ്ഹാനല്ലാഹ്. അതിന്റെ മഹത്വം പറഞ്ഞാൽ സമയം നീണ്ടുപോകും, എത്രയാണ് പറയാനുള്ളത്. അവിടുത്തെ ഹദാദിനെ കുറിച്ച് പറയപ്പെടുന്നത്, അവിടുത്തെ ഹദാദിന്റെ വ്യാഖ്യാനം അവന് നഖീറത്തുൽ മആദ് പോലത്തെ കിതാബിൽ എഴുതി വെച്ചത് കാണാം. അബ്ദുല്ലാഹി ഹദാദ് തങ്ങൾ റമദാൻ 27 ഞായറാഴ്ച സമയത്ത് തിങ്കളാഴ്ച രാത്രി റമദാൻ 27 അവിടുത്തെ ഹദറമൂത്തിനെ, യമനിലെ ഹദറമൂത്തിനെ പള്ളിയിൽ വെച്ചിട്ട് ഒറ്റക്ക് അങ്ങ് സ്വന്തം നിർമ്മിച്ച പള്ളിയുടെ ഉള്ളിൽ ഒറ്റക്കായി രാത്രി ഇബാദത്തുമായി കഴിഞ്ഞുകൂടുന്നു. അന്ന് ലൈലത്തുൽ ഖദ്ര, ആ ലൈലത്തുൽ ഖദ്ര നിന്ന് ബഹുമാനപ്പെട്ടവർ ആ പള്ളിയുടെ ഉള്ളിൽ വെച്ചൊരു ശബ്ദം കേൾക്കുന്നു. എന്താ കേൾക്കുന്നത്? മലക്കൾ സംസാരിക്കുന്ന ശബ്ദം കേൾക്കുന്നു. അബ്ദുല്ലാഹി ഹദാദ് ശരിക്കും ശ്രദ്ധിച്ചു നോക്കുമ്പോ മലക്കൾ ഇങ്ങനെ ദിക്ര ചൊല്ലുകയാണ്, ആ ദിക്ര അബ്ദുല്ലാഹി ഹദാദ് ക്രോഡീകരിച്ചതാണ് ഹദാദ് എന്ന് പറയപ്പെടുന്നു. റമദാൻ 27 ലൈലത്തുൽ ഖദ്ർ നിന്ന രാത്രി മലക്കുകൾ അവിടുത്തെ ഹദറമൂത്തിലെ പള്ളിയിൽ വെച്ച് ചൊല്ലിയ ദിക്റാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, സുബ്ഹാനല്ലാഹ്. അബ്ദുല്ലാഹി ഹദാദ് വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്, എത്രയോ ശിഷ്യന്മാരെ വാർത്തെടുത്ത മഹാനാണ്. അവസാനം ദർശനം നടത്തി നടത്തി നടത്തിയിട്ട് പിന്നെ മുത്തഅല്ലിമീങ്ങൾ മുമ്പിൽ ഇരിക്കുമ്പോ ബഹുമാനപ്പെട്ടവർ പറയുന്ന ഇൽമ് കിതാബിലുള്ള ഇൽമല്ല പിന്നെ പറയുന്നത്. പിന്നെ എന്തോ അത്ഭുതത്തിന് ഇൽമ് പറയാം. ശിഷ്യന്മാർ ഇൽമുകളെ മുഴുവനും എഴുതി വെച്ചു, ഉസ്താദ് പറയുന്ന ഇൽമുകളെ മുഴുവനും എഴുതി വെച്ചു. അത്ഭുതകരമായ ആകാശത്തിന് ലൗൽ മഹ്ഫൂദ് നോക്കി പറയുന്നത് പോലെ അത്ഭുതകരമായ ഇൽമുകൾ ഉസ്താദ് പറയുന്നു. അവിടുത്തെ ശിഷ്യന്മാരതൊക്കെ എഴുതി വെച്ചിട്ട് ഇപ്പോൾ ശിഷ്യന്മാരിറക്കിയ കിതാബാണ് തസ്ബീത്തുൽ ഫുആദ്. അബ്ദുല്ലാഹി ഹദാദ് തങ്ങൾ അത് പറഞ്ഞു ആത്മീയ ലോകത്തിന്റെ കിതാബ് തസ്ബീത്തുൽ ഫുആദ് എന്ന് പറഞ്ഞൊരു കിതാബ് കാണുമ്പോൾ അത്ഭുതമാണ്. ആ കിതാബൊക്കെ മഹാത്ഭുതമാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഒരു ഹദറമൂത്തിൽ യമനിങ്ങനെ താമസിക്കുന്ന സമയത്ത് ആ നാട്ടിലെ മുഅ്മിനീങ്ങൾ പള്ളിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങളെ നാട്ടിൽ ഒരു കൂട്ടർ വന്നിട്ടുണ്ട്, അവരുടെ പേരെന്തറിയോ? സൈദിയ. എന്നാൽ സൈദ് എന്ന് പറഞ്ഞ വഹാബിനെ ചേർത്തുകൊണ്ട് സൈദിയ സൈദിയാക്കൾ എന്ന് പറഞ്ഞൊരു കൂട്ടർ വന്നിട്ടുണ്ട് ഇവിടെ, അതുകൊണ്ട് ഞങ്ങളെ ഈ മാ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് എന്തെങ്കിലും തരണം. അബ്ദുല്ലാഹി ഹദാദ് ഞങ്ങൾ ഹദാദ് ഉണ്ടാക്കി കൊടുത്തിട്ട് പറഞ്ഞു, മക്കളെ ഇത് ചൊല്ലിക്കോളി, പഠിക്കണ്ട, നിങ്ങളെ ഈ മാന് സംരക്ഷിക്കും, പഠിക്കണ്ട. അങ്ങനെ ആ നാട്ടുകാരാകുന്ന മുഅ്മിനീങ്ങളെ ഹദാദ് ചൊല്ലാൻ തുടങ്ങി. ദിവസങ്ങള് കഴിയുമ്പോ ഹദറമൂത്തിലെ സൈദിയാക്കൾ എന്ന വഹാബികളെ അഡ്രസ് ഇല്ല. അബ്ദുല്ലാ
നമ്മളെ വന്നവർക്കും അവരും ഹദാദ് കൊടുത്തിട്ട് പറയുന്നു ചെല്ലിക്കോളി, നാട്ടിന് മുസീബത്ത് ഇറങ്ങൂല, കുടുംബത്തിന് മുസീബത്ത് ഉണ്ടാവൂല. ഹദാദ് ചൊല്ലുന്ന പള്ളി, ഹദാദ് ചൊല്ലുന്ന മദ്രസ, ഹദാദ് ചൊല്ലുന്ന വീടുകള് വലിയ കാവലുണ്ട് കേട്ടോ. തങ്ങൾ തന്നെ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത് കാണാം. ഇരിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങൾ ഏകദേശം 40 കിതാബുകൾ രചിച്ചിട്ടുണ്ട്. വലിയ വലിയ അത്ഭുതകരമായ കിതാബുകളാണ്. ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വന്നത്, ആ അബ്ദുല്ലാഹി ഹദ്ദാദ് രചിച്ച ഹദ്ദാദ് അതേ ലോകത്തിന്റെ നാനാ ഭാഗത്തും ഹദ്ദാദ് നടക്കുകയാണ്. ആ ഹദ്ദാദ് നമ്മുടെ നാട്ടിലും നടക്കുന്നു, നമ്മുടെ മദ്രസയിൽ. പക്ഷേ ഏകദേശം അക്ബറ എന്റെ ഉയരത്തിൽ കെട്ടിപ്പൊക്കി, ഇത്ര ഉയരത്തിൽ കെട്ടിപ്പൊക്കിട്ടുണ്ട്. വലിയ കുപ്പകളും ചുറ്റും പച്ച തുണികളും ഒക്കെ കെട്ടി ഉപ്പാപമാരിൽപ്പെട്ട സാഹിബിൽ നിർബാത്ത് ആലിബാലവിത്തങ്ങൾ നമ്മുടെ ഹദ്ദാദ് ഫാത്തിഹ കുടിക്കുന്ന മഹാനാണ്. ആ മഹാനവരുടെ മക്ബറയിൽ ഇന്നും ഹദ്ദാദ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ സിയാറത്തിന് ചെല്ലുമ്പോൾ യമനിലെ വലിയ വലിയ അറബികൾ വന്നിട്ട് അവിടെ ഹദ്ദാദ് ചെല്ലുന്നു, ഞങ്ങൾ ഹദ്ദാദിന് കൂടി. ഹദർമൂത്തിലെ യമനിലെ അറബികൾക്കുള്ള ഹദ്ദാദ് 1.5 മണിക്കൂറാ, നമ്മുടെ 10 മിനിറ്റിന്റെ ഹദ്ദാദല്ല, 1.5 മണിക്കൂറിന്റെ ഹദ്ദാദ്. അതുകൊണ്ടല്ലേ ഹദാദിന്റെ ഷറഹിൽ കാണാം, ഹദാദിന്റെ ദിക്റുകളെല്ലാം പറഞ്ഞതുപോലെ പറഞ്ഞിട്ട് അവസാനം ഹദാദിൽ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റ് അതിൽ ഏറ്റവും ചുരുങ്ങിയത് 50 പ്രാവശ്യമാണ്, സാധാരണ 100 പ്രാവശ്യമാണ്. ഹദാദിന്റെ ദിക്റ് അധികരിച്ചാൽ 1000 പ്രാവശ്യമാണ്. ഹദാദിന്റെ ഏറ്റവും പരിപൂർണമായ രൂപം 1000 ദിക്റാണ്. 1000 ദിക്റ് എടുത്തിട്ട് ഹദർമൂത്തിലെ പണ്ഡിതന്മാർ വന്നിട്ട് അതാ സാഹിബിൽ മിർബാത്ത് ആലിബാലി തങ്ങളുടെ മക്ബറിൽ ഹദ്ദാദ് ചൊല്ലുകയാണ്. ഇരിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നാട്ടിന്റെ നാനാ ഭാഗത്തും ഹദ്ദാദ് ചൊല്ലി വരുമ്പോ എന്റെ വീട്ടിന്റെ നാട്ടിന്റെ കുടുംബത്തിന്റെ കാവലാണ്, എന്റെ ഈമാനിന്റെ കാവലാണ്, സിറാത്ത് പാലം കിടക്കാനുള്ളതാണ്, നമ്മുടെ മദ്രസയിൽ ചൊല്ലിപ്പിടിച്ച ഹദ്ദാദാണ്. പക്ഷേ ഞാൻ എന്റെ പൂർവ്വ വിദ്യാർത്ഥികളോട് പറയുന്നു, ഇപ്പോൾ ഹദ്ദാദ് ഇല്ല. ഹദ്ദാദ് കൃത്യമാക്കുന്നവരാകണം, അല്ലാഹു നമുക്കതിന്റെ തൗഫീഖ് ചെയ്യട്ടെ. ഈ കൊടിയമിരുന്നു പറയേണ്ട ആവശ്യമില്ല, കാരണം ഇപ്പോ ഇങ്ങനെ ദിക്റിന് വേണ്ടി ശേഖന്മാരത്തിൽ നടക്കുന്ന കാലാണ് അല്ലേ. ഞാൻ മർക്കസ് പോയപ്പോ നേരെ ഒരുക്കുന്നു, കാരണം ജീവിതത്തിൽ ഡയറക്റ്റ് ബന്ധപ്പെട്ട് അങ്ങനെ പോകുമ്പോ ശരിയായിട്ട് കൊറേ ആയിരങ്ങൾ ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു ചാൻസ് കിട്ടി മെല്ലെ പോകാൻ വേണ്ടി അങ്ങനെ കൈപിടിച്ചപ്പോ ചോദിച്ചവർ കാസർഗോഡാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ തമ്മിൽ ചെല്ലാൻ നേരത്തു. എന്താവൂലേ ചെല്ലാനോ, ഇങ്ങോട്ട് ശുഭരാകൻ അതിന്റെ പാലത്ത് ഇതിനേക്കാളും പേര് ചെല്ലാൻ ഇനി വേറെന്താ വേണ്ടത്? ഇങ്ങനെ ചെല്ലാൻ തേടി നടക്കാം, ഇങ്ങനെ ചെല്ലാൻ തേടി നടക്കാം, അതാതിരുന്നില്ലേ, അതൊക്കെ ചെല്ലാനുള്ളത് തന്നെ, ഇങ്ങനെ ചെല്ലാൻ തേടി നടക്കാം. ഇപ്പൊ വിനായിക്കും മുത്തുനബിയോട് മറ്റു സഹാബത്തിന് ചെല്ലാൻ തന്നോന്ന്, സഹാബത്തിന് ചെല്ലാൻ തന്നോന്ന് ഉത്തരേന്ത്യകൾ പറഞ്ഞു. 5 വക്ത നിസ്കാരത്തിന്റെ പേർക്ക് ജനിക്കും, സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33 ജനിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു, അത് 100 വർത്തിയായിക്കോ. അതിന് നമുക്ക് വേണ്ട, അതിന് നമുക്ക് ആർക്കും വേണ്ട, അജല്ലാതൊന്നും വേണ്ട, ഇത് ചെല്ലാൻ ഇങ്ങനെ തേടി നടക്കാം. അതിനോട് പറയാം ഇത് ജനിക്കും, 5 വക്ത നിസ്കാരത്തിന് പറഞ്ഞു ജനിക്കും. എന്നിട്ടോ രാത്രി കടക്കുമ്പോൾ 100 വട്ടമ്പോ അതും ജനിക്കും. എത്രയും നാല് 600 ആയല്ലേ, നാളിൽ 600 ആയില്ലേ, അങ്ങനെ 10 ദിവസം 5 വക്ത നിസ്കാരത്തിന്റെ പറയുകയും കിടക്കുമ്പോൾ 100 ജനം എത്രയായി? നാൾക്ക് 600 6000 ആയില്ലേ, മാസത്തിൽ 18000 ആയില്ലേ, ഒരു കൊല്ലത്തിന് എത്രയും വിചാരെ കണക്കൂട്ടും ചിന്തിച്ചു. നിങ്ങൾ സംഗതി ചെയ്യല്ലേ, നമ്മൾ ചെല്ലലുണ്ട്, നമ്മൾ ചെല്ലലുണ്ട്, ഞങ്ങളെ മാറി ജനിച്ചത് മുതൽക്കെ മാറി അധികരില്ല, എന്റെ കഥ നമുക്കറിയില്ല അല്ലെ, ജനിച്ചത് മുതൽക്കെ മാറി അധികരില്ല, കിതാബ് കാണി ചെല്ലണ്ടാന്ന് ഞാൻ കണ്ടിട്ടില്ല, ഇല്ല നമുക്കത് വേണ്ട. ഇത് പണ്ടേ ഒരു മൂലം തിരക്കിൽ കഴിച്ചിട്ട് പാഞ്ഞ് അതിന്റെ പോലെ എല്ലാവരും ഇത്തിവായി എല്ലാവരും എല്ലാവരും ഇപ്പൊ കഴിച്ചിട്ട് പായുന്നല്ലേ,
അല്ലേ? അഞ്ചു ഭക്തി നിൽക്കുന്നുണ്ടേ? പുത്രവിനെ സായമത്തിനോട് പഠിപ്പിച്ചതല്ലേ? അഞ്ചു ഭക്തി വർഗ്ഗം ചെത്തിക്കൂടി എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ചെയ്താൽ എത്രയായി? അഞ്ചു ഭക്തി 500 രാത്രി കടക്കുമ്പോൾ ചെല്ലാൻ വേണ്ടി പാത്രം ഉപയോഗിക്കും വീണ്ടും കൊടുത്തില്ല ചെല്ലാൻ 600 ഒരു നാല് 600 ചെല്ലിയാൽ എത്ര? 10 ദിവസത്തേക്ക് 6000 ഒരു മാസത്തിൽ 18000 സുബ്ഹാന റബ്ബി. ഇതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ചെല്ലാൻ പോണം, ഇതൊന്നും നമുക്ക് വേണ്ട. അല്ലാഹു മഹാന്മാരെ പറക്കത്തോടെ ഇവിടെ നന്നാക്കി തരട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെയും ജീവിതത്തിൽ പകർത്തുന്നവരാകണം. നന്നായി അഞ്ചു സംസ്കാരത്തിന്റെ പറകയുള്ള അത് ജീവിതത്തിൽ പകർത്തുന്നവരാകണം. ഞാൻ എന്റെ പൂർവ്വ വിദ്യാർത്ഥികളോട് ഇതൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. പറയട്ടെ, പള്ളിയിലേക്ക് ഓതിപ്പടിക്കുന്ന കാലത്ത് ജമാഅത്തിന് വേണ്ടി യശാഇന്റെ ജമാഅത്ത് ഇവിടെ നടക്കുമ്പോ മഗ്‌രിബിന്റെ ജമാഅത്ത് ഇവിടെ ആൺമക്കൾ പള്ളിയിലെത്തിയപ്പോ ബാക്കിൽ ഉസ്താദ് ഉണ്ട്. ഉസ്താദിന്റെ അനുമതി ലഭിക്കാതെ കുട്ടി അവിടെ നിന്ന് എഴുന്നേൽക്കാറില്ലല്ലോ. എന്നാൽ മദ്രസ വിട്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് ദുആ വേണ്ട. സലാം വീട്ടിയപ്പോ രണ്ടാമത്തെ സലാം നടുറോട്ടിലാണ് അല്ലേ? വലിയ തിരക്ക് അല്ലേ? ഞാൻ ചോദിക്കുന്നു, നമ്മൾ പഠിച്ചത് എവിടെ? ഉസ്താദുമാര് പടിയും പിടിച്ചിട്ട് മാരിവന്റെ സാഹിന്റെ ജമാഅത്തിന്റെ പറകെ എല്ലാ തുഹയും കഴിഞ്ഞ് സുനസംസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദുമാരെ ഓർഡർ കിട്ടുന്നവരെ പള്ളിനുള്ളിൽ നിന്നിട്ട് കാത്തവരാണ്. പക്ഷേ മദ്രസ വിട്ടപ്പോ നമുക്ക് പിന്നീട് ദുആ വേണ്ട. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, ഇമാമികൾ അവരെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിസ്കാരത്തിന്റെ പറക സലാം വീട്ടി ഉടനെ ഓടിപ്പോകരു, അത് നിഫാഖിന്റെ ലക്ഷണമാണ്, അത് മുനാഫിഖുകളെ കപടന്മാരുടെ ലക്ഷണമാണ്. അതുകൊണ്ട് പറയുന്നു, തിരക്കില്ലാത്തവര് അതേ തിരക്കില്ലാത്തവര് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഓടിപ്പോകരുത്, അതേ ദുആയൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ എഴുന്നേൽക്കാവൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഉമ്മമാരോടും പറയട്ടെ, നിസ്കാരത്തിന്റെ പറക ആയത്തുൽ കുർസി ഓതിയിട്ട് ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്നവരാകണം, സുന്നത്ത് നിസ്കാരം അധികരിപ്പിക്കുന്നവരാകണം, അദാദ് ചൊല്ലുന്നവരാകണം. പറയട്ടെ, രാത്രി യശാഇന്റെ പറകെ വിത്ര നിസ്കാരം പണ്ട് മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഉസ്താദുമാർ നിസ്കരിപ്പിച്ചിട്ടുണ്ട് എങ്കില് എന്നേ മദ്രസ വിട്ടാൽ പിന്നെ നമുക്ക് നിസ്കാരം വേണ്ടേ? ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, യശാഇന്റെ പറകെ ഒരു 3 റക്അത്തെങ്കിലും വിത്ര ണോ തിരക്കുണ്ടോ? എന്നാൽ ഒരു റക്അത്തെങ്കിലും വിത്ര നിസ്കരിക്കണോ? അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാകണം. ഇങ്ങനെ നമ്മുടെ ഉസ്താദുമാര് പകർന്നു തന്ന ജീവിത ശൈലി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാകണം. അല്ലാഹ് ഭാഗ്യം തരട്ടെ. എന്റെ മുസ്ലിം ചെറുപ്പക്കാരോട് പറയുന്നു, ഇതൊക്കെയും മാറ്റിവെച്ചുകൊണ്ട് ഒരു തമ്മാടിയായിട്ട് റൌഡിയായിട്ട് ബോലിയായിട്ട് അഹങ്കാരിയായിട്ട് അക്രമിയായിട്ട് ഒരു കള്ളുകുടിയനായിട്ട് ഒരു കഞ്ചാവിന്റെ അടിമയായിട്ട് പൺട്രാക്കിന്റെ മധുവിന്റെ മാർവത്തിന്റെ അടിമയായിട്ട് ലഹരിയുടെ പിന്നാലെ പോകുന്ന മുസ്ലിം ചെറുപ്പക്കാര് സൂക്ഷിക്കണം കേട്ടോ. എന്റെ ശിക്ഷ അത് കഠിന കഠോരമാണ്. അല്ലാഹുവിന്റെ അറിവ് ഇറങ്ങുന്ന സമയത്ത് പിന്നെ സഹിക്കാൻ കഴിയൂല. അതുകൊണ്ട് ചെറുപ്പക്കാരെ, ലഹരിന്റെ പിന്നാലെ പോകണ്ട, കഞ്ചാവിന്റെ പിന്നാലെ പോകണ്ട, വയക്ക് വരുന്നതിന്റെ പിന്നാലെ പോകണ്ട, വേണ്ടായുധനത്തിന്റെ പിന്നാലെ പോകണ്ട. ഒരു കാര്യം കൂടി ആവശ്യത്തിന് പറഞ്ഞു ചുരുക്കുന്നു. ഓ സഹോദര, ഓ സഹോദരി, മഹാനായ നൂറുലുൽമയെ അനുസ്മരിക്കുമ്പോ, മഹാനായ താജുലുൽമയെ അനുസ്മരിക്കുമ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത് അവരുടെ സമയത്തിന്റെ വിലയാണ്. എം എ ഉസ്താദിന്റെ ജീവിതകാലത്ത് 92 വയസ്സുകാലം ഇവിടെ ജീവിക്കുമ്പോ ഒരൊറ്റ സെക്കൻഡ് പോലും വെറുതെ പാഴാക്കിയ ചരിത്രം കാണിക്കാൻ കഴിയില്ല. അവരൊക്കെ സമയത്തിന് വലിയ ബഹുമാനം കൽപ്പിച്ചവരാണ്, സമയത്തിൽ കൃത്യനിഷ്ഠത പാലിച്ചവരാണ്. ഞാനിന്റെ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും പറയാണ്, സമയത്തിന്റെ കാര്യം സൂക്ഷിക്കണേ. ലോകത്ത്
കോടാന കോടി കൊടുത്താലും തിരിച്ചു കിട്ടാത്ത സമയം, അത് വലിയൊരു അത്ഭുതമാണ് മുസ്ലിമീങ്ങള്. ഞാനിവിടെ നേരത്തെ വരുമ്പോൾ 6:50 ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതാ 8:50 രണ്ടു മണിക്കൂറായി ഞാൻ ഇവിടെ വന്നിട്ട് എന്റെ 2 മണിക്കൂർ ഇനി എനിക്ക് കിട്ടൂല്ല. ഈ കഴിഞ്ഞ 2 മണിക്കൂർ എനിക്ക് കിട്ടുന്നത് നാളെ മാശറയിലാണ്. ഇനി എനിക്കത് കിട്ടൂല കേട്ടോ. ഇനി വരാനിരിക്കുന്നത് ഓരോ സെക്കൻഡ് കഴിയുന്നോരോ അരേ എന്റെ സമയങ്ങളിങ്ങനെ വെറുതെ പോയാല് അത് റബ്ബിന്റെ മുമ്പിൽ കണിൽ കൊണ്ടുവരുന്ന സമയങ്ങളാണ്. അരേ ഓരോ സമയങ്ങളിൽ ഇങ്ങനെ കഴിയുന്നോരും ഞാനിങ്ങനെ മരണത്തിലേക്ക് അടുത്തടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ സെക്കൻഡുകള് മരണത്തിലേക്ക് അടുക്കുകയാണ്. ഞാൻ എന്റെ പള്ളിയിൽ നേരത്തെ 5:30 പുറപ്പെട്ടു. 6:30, 7:30, 8:30 ഇപ്പോൾ ഞാൻ 3 മണിക്കൂർ കൂടുതലെങ്കിലും ഖബറിലേക്ക് അടുത്തു പോയി. നേരത്തെ വരുമ്പോ ഉള്ളതിനേക്കാളും ഒരു 3 മണിക്കൂർ ഞാൻ എന്റെ ഖബറിലേക്ക് ഇപ്പോൾ അടുത്തു പോയി. എന്റെ ഓരോരോ സെക്കൻഡുകൾ ഇങ്ങനെ തീരുമ്പോ ഞാൻ അടുക്കുന്നൊരു ഖബറിലേക്കാണ് കേട്ടോ. ഈ ഒരു ചിന്ത എന്റെ ജീവിതത്തിലുണ്ടാകണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ചെറുപ്പക്കാരിയോടാണ് ഞാനിത് പറയുന്നത്, ചെറുപ്പക്കാരോടാണ് ഞാനിത് പറയുന്നത്, നമ്മുടെ സമയങ്ങളല്ല അത്, വാട്സപ്പിന്റെ പിന്നാലെയാണ്, ഫേസ്ബുക്കിന്റെ പിന്നാലെയാണ് സമയങ്ങൾ മുഴുവനും ചെലവഴിച്ചത്. ഈ രണ്ട് സാധനത്തിന് വേണ്ടിയാണ്. ചെറുപ്പക്കാരികളാകുന്ന പെൺകുട്ടികള് രാത്രി 9 മണിയാകുമ്പോ തന്റെ ഉപ്പയോടുമ്പ ഇന്ന് ക്ഷീണമാകുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് കിടക്കട്ടെ എന്ന് ഉമ്മാനും മുമ്പിലെ കളവും പറഞ്ഞിട്ട് അരാ കിടക്കാൻ വേണ്ടി കിടപ്പ് മുറിയിലേക്ക് ചെല്ലുന്നപ്പോ ചെറുപ്പക്കാരി അവളങ്ങ് ചെന്നിട്ട് വാതിലിന്റെ കുറ്റിയങ്ങ് അടിച്ചു കഴിഞ്ഞാല് പിന്നെ നേരം വെളുക്കുന്നത് വരെ ആ പെൺകുട്ടിക്ക് ഉറക്കമില്ല. അവൾ വാട്സപ്പിലാണ്, ഫേസ്ബുക്കിലാണ്, യൂട്യൂബിലാണ്, അവൾ ഏതൊരു ലോകത്തിലാ. തന്റെ ഉമ്മയോട് കള്ളം പറഞ്ഞിട്ട് ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട് പോയ പെൺകുട്ടി, ഞാൻ പറയുന്നു മുസ്ലിം ചെറുപ്പക്കാരെ, ഇതേ അവസ്ഥ തന്നെയല്ലേ നമ്മുടെ അവസ്ഥകള്. സമയങ്ങൾ മുഴുവനും ഇങ്ങനെ വേണ്ടായി തരത്തിന് വേണ്ടി ചെലവഴിച്ചാൽ എന്റെ സമയങ്ങളൊക്കെ തീരുമ്പോ ഞാൻ എടുക്കുന്നത് ഖബറിലേക്ക് അല്ലേ, ആ റബ്ബിന്റെ മുമ്പിലേക്ക് പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ വല്ലതും എന്റെ കയ്യിലുണ്ടോ? അതുകൊണ്ട് സമയത്തിന്റെ വില, അതേ വിലയെ കുറിച്ച് ബോധമുള്ളവരാകണം. സമയം എന്ന് പറയുന്നത് വലിയൊരു മുത്ത